നമസ്കാരം. നിയമന കോഴ വിവാദം കുഴഞ്ഞു മറിയുന്നു. അഖിൽ മാത്യു, അഖിൽ സജീവൻ, ഈ രണ്ട് പേരുകളാണ് കേട്ടുകൊണ്ടിരുന്നത്. ആരോഗ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫായ അഖിൽ മാത്യു കോഴ വാങ്ങി എന്നതാണ് നിയമന വിവാദത്തിന് ചൂട് പിടിപ്പിച്ചത്. അഖിൽ സജീവനെ പറ്റി കേൾക്കുന്നതെല്ലാം തട്ടിപ്പിന്റെ കഥകൾ. എന്നാൽ അഖിൽ മാത്യുവിന്റെ പങ്കിൽ ആശയക്കുഴപ്പം കൂടുകയാണ്. പരാതിക്കാരനായ ഹരിദാസ് പറയുന്നത് അഖിൽ മാത്യുവിന് പണം നൽകി എന്നാണ്. എന്നാൽ അഖിൽ മാത്യു അതേ ദിവസം ഉണ്ടായിരുന്നത് പത്തനംതിട്ടയിലെ ഒരു കല്യാണ ചടങ്ങിൽ. പിന്നെ ആരാണ് അഖിൽ മാത്യുവായി ഹരിദാസിന്റെ മുന്നിലെത്തിയത്? അഖിൽ സജീവിന്റെ അത്ഭുത വിദ്യ മാത്രമായിരുന്നോ ഹരിദാസ് കണ്ട അഖിൽ മാത്യു? എവിടേക്കാണ് നിയമനക്കോഴ വിവാദം നീങ്ങുന്നത്? ഈ വിഷയമാണ് എൻകൗണ്ടർ ചർച്ച ചെയ്യുന്നത്. നിയമനക്കോഴയിലെ നേരെന്ത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ പരാതിക്കാരൻ ഹരിദാസ് കുമ്മാളി സിപിഎമ്മിൽ നിന്ന്, എം പ്രകാശൻ മാസ്റ്റർ കോൺഗ്രസിൽ നിന്ന് കെ പി നൌഷാദ് അലി എന്നിവരാണ് എൻകൗണ്ടറിൽ തത്സമയം ചേരുന്നത്. അല്പസമയത്തിനകം അഖിൽ സജീവനെതിരെ മറ്റൊരു പരാതിയുമായി രംഗത്ത് വന്ന അഡ്വക്കേറ്റ് ശ്രീകാന്ത് ഐ പിയും എൻകൗണ്ടറിൽ ചേരും. ആദ്യം ശ്രീ ഹരിദാസിലേക്ക്. ശ്രീ ഹരിദാസ്, താങ്കൾ ഏറ്റവും ശക്തമായി പറഞ്ഞ ഒരു കണ്ണി ഈ നിയമനക്കോഴയിൽ ആരോഗ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് അഖിൽ മാത്യുവാണ്. താങ്കൾ നേരിട്ട് കണ്ടു, പണം കൈമാറി, ഇതൊക്കെയാണ് താങ്കൾ പറഞ്ഞത്. വളരെ വിശ്വസനീയമായി തോന്നിക്കുന്ന ഒരു നേർസാക്ഷ്യമായിരുന്നു അത്. എന്നാൽ ഇന്ന് കേരളം സാക്ഷിയാകുന്നത് എന്താണ്? താങ്കൾ ഈ പറയുന്ന ദിവസം അഖിൽ മാത്യു പത്തനംതിട്ടയിൽ അവരുടെ ഒരു അടുത്ത ബന്ധുവിൻ്റെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ്. താങ്കൾ പറഞ്ഞതപ്പോൾ നുണയാണോ? എനിക്ക് തന്ന ഫോട്ടോ തന്ന അഖിൽ മാത്യു, ഈ ഫോട്ടോയിൽ കാണുന്ന അഖിൽ മാത്യു തന്നെയാണ്. ഈ കല്യാണത്തിന്, കല്യാണത്തിൻ്റെ വിഷയം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതെങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ അവിടെ പണം കൊടുക്കുന്ന വ്യക്തി ഇത് തന്നെയാണ്. ഈ വ്യക്തിക്കാണ് പണം കൊടുക്കുന്നത്. അത് ഉച്ചയ്ക്കാണ്. ഞാൻ രണ്ട് ദിവസമായിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നൊരു മനുഷ്യനാണ്. രണ്ട് ദിവസമായിട്ട് മന്ത്രിയുടെ ഓഫീസിൻ്റെ താഴെ നിലയിൽ മുറ്റത്ത് കാത്തു നിന്നൊരു മനുഷ്യനാണ്. പ്രായമുള്ള, ഐ എം 65, വളരെ ടയർഡാണ്. അപ്പോൾ ഞാൻ അവിടെ കാത്തു നിന്നുണ്ട്. ഞാൻ പിന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് ഈ പൈസ കൊടുക്കുന്നത്. എൻ്റെ ഉച്ച കഴിഞ്ഞ ശേഷമാണ് പൈസ കൊടുക്കുന്നത്. കൃത്യമായ സമയം എനിക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ടയേർഡാണ്. എനിക്ക്, ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ 3 മണിക്കാണ് അവിടെ കല്യാണം, 5 മണിക്കാണ് റിസപ്ഷൻ. അവിടെയൊക്കെ ഈ അഖിൽ മാത്യു പങ്കെടുക്കുന്നതിൻ്റെ ദൃശ്യങ്ങളടക്കം പുറത്ത് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ ആധികാരികമായിട്ടൊന്നും പറയാൻ കഴിയുന്നില്ല എന്താണെന്നുള്ളത്. എന്തായാലും ഞാൻ പണം കൊടുത്തത് അഖിൽ മാത്യു എന്ന് എന്നെ പരിചയപ്പെടുത്തിയ ആൾക്കാണ് പണം കൊടുത്തത്. അവിടെ എന്താ സംഭവിച്ചതെന്നുള്ളത് എനിക്ക് അറിയില്ല. ശ്രീ ഹരിദാസിനി, താങ്കൾ ഈ ഉദ്ദേശിച്ച തീയതി മാറിപ്പോയിട്ടുണ്ടോ? ഇല്ല, ഞാൻ 8-ാം തീയതിയാണ് ഇവിടുന്ന് പോകുന്നത്. ഈ അഖിൽ സജീവ് പറഞ്ഞതനുസരിച്ച് തിരുവനന്തപുരത്ത് പോയിട്ട് ഈ ലിസ്റ്റ് കാണാൻ, എൻ്റെ മരുമകളുടെ പേരെഴുതിയ ലിസ്റ്റ്, അപ്പോയിൻമെൻ്റ് ലിസ്റ്റ് കാണാൻ വേണ്ടി 8-ാം തീയതി എന്നോട് ഇവിടുന്ന് പോകാൻ പറഞ്ഞു. ഞാൻ ഇവിടുന്ന് രാജറാണിയിൽ 8-ാം തീയതി അവിടേക്ക് പോയി. 9-ാം തീയതി ഞാനവിടെ ഇവരെ ഓഫീസിൻ്റെ മുറ്റത്ത്, അഖിൽ സജീവ് പറഞ്ഞതനുസരിച്ച് ഓഫീസിൻ്റെ മുറ്റത്ത് ഗേറ്റ് കടന്ന് ഉള്ളിൽ കയറി അവിടെ കാത്തു നിന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇവിടെ നിയമന വിവാദവുമായിട്ട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, ഒരു MLA ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ മുറ്റത്ത് തന്നെ നിന്നാൽ മതി, വിളിക്കുന്ന സമയത്ത് ഉള്ളിൽ കയറി പോയിട്ട് ലിസ്റ്റ് കാണുക, പുറത്ത് വന്ന് കാശ് കൊടുക്കുക എന്നൊക്കെയാണ് എനിക്ക് തന്ന ഇൻസ്ട്രക്ഷൻ അഖിൽ സജീവ്. അതനുസരിച്ച് ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. 9-ാം തീയതി മുഴുവൻ ഞാൻ അവിടെ നിൽക്കുന്നുണ്ട്, അകത്തും പുറത്തുമായിട്ട്. അതേപോലെ തന്നെ 10-ാം തീയതിയും ഞാൻ രാവിലെ തൊട്ട് ഓഫീസ് തുറക്കുമ്പോൾ തൊട്ട് ഞാൻ അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. എന്നെ ഇവിടെ ഒന്ന് പറഞ്ഞയച്ചത്, അവിടെ എത്തി ലിസ്റ്റ് നോക്കാൻ പറഞ്ഞയച്ചത് അഖിൽ സജീവാണ്. ഈ അഖിൽ സജീവ് എനിക്ക് അയച്ച കോളുകളും മെസ്സേജുകളും ഒക്കെ വാട്സപ്പിലെടുത്താൽ അത് കാണും. അധികവും മെസ്സേജായിട്ടാണ് എനിക്ക് തന്നത്. ആ മെസ്സേജുകളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അഖിൽ സജീവ് പറയുന്ന മെസ്സേജുകൾ എൻ്റെ കയ്യിലുണ്ട്.
അതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ ഇവിടെ നിന്ന് പോയിട്ടുള്ളത്, ഞാൻ അവിടെ വെയിറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി അവിടെ എന്താ സംഭവിച്ചത്, ആരെയാണ് അയാൾ കൊണ്ടുത്തുന്നത്, വേറെ അഖിൽ ഇതേപോലെ രണ്ട് അഖിലുണ്ടോ, അതോ ഇവരെ തന്നെ കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയാണ് ഇപ്പോൾ അയാൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എന്താണ് അയാളുടെ തട്ടിപ്പിൻ്റെ ഭാഗമെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാനിപ്പോഴും വിശ്വസിക്കുന്നു അത് ഇദ്ദേഹം തന്നെയാണെന്നുള്ളതാണ്. ഇപ്പോൾ ഈ അഖിൽ സജീവ് താങ്കൾക്ക് ഈ അഖിൽ മാത്യുവിൻ്റെ ഫോട്ടോ അയച്ചിരുന്നല്ലോ, അപ്പോൾ ആ ഫോട്ടോയിൽ കണ്ട മുഖം തന്നെയാണോ താങ്കൾ ഈ സെക്രട്ടേറിയറ്റിൽ വെച്ച് കണ്ട വ്യക്തിക്കും? ഫോട്ടോ ഇതുപോലെ തന്നെയാണ് ഫോട്ടോ. കാരണം ആ ഞാൻ അപ്പോൾ ഒരുപാട് കൺഫേം ചെയ്യാൻ നിന്നിട്ടില്ല. കാരണം വെച്ചാൽ ആള് വന്നു, പൈസ വാങ്ങിച്ചു, പോയി. ഏതാണ്ട് രണ്ടോ മൂന്നോ ഒരു മിനിറ്റൊക്കെ എൻ്റെ മുമ്പിൽ നിന്നിട്ടുള്ളൂ. അപ്പോയിൻമെൻ്റ് അയക്കും കേട്ടോ എന്നും പറഞ്ഞിട്ട് പോവുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഒന്നും സംസാരിച്ചിട്ടില്ല. ഈ അഖിൽ മാത്യുവിനെ ഇതിനു മുൻപോ ഇതിനു ശേഷമോ പിന്നീട് താങ്കൾ കണ്ടിട്ടുണ്ടോ? അഖിൽ മാത്യുവിനെ അതിനു മുമ്പും ഞാൻ കണ്ടിട്ടില്ല, അതിനു ശേഷവും ഞാൻ കണ്ടിട്ടില്ല. സജീവനെ എപ്പോഴാണ് കാണുന്നത്, എങ്ങനെയാണ് ആ ബന്ധം? ഹലോ, ഇല്ല, അഖിൽ മാത്യു ഒരു മെസ്സേജും എനിക്ക് തന്നിട്ടില്ല. അഖിൽ സജീവനുമായി ബന്ധപ്പെട്ട് എൻ്റെ ചോദ്യം അതാണ്, അഖിൽ സജീവനുമായി ബന്ധപ്പെട്ട് താങ്കളുടെ പരിചയം എങ്ങനെയാണ്? അഖിൽ സജീവ് മാർച്ച് 10-ാം തീയതി മഞ്ചേരി മാർക്സിസ്റ്റ് പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസിനടുത്ത് റെഡ് കളറിലുള്ള ഒരു സെൻ വണ്ടിയിലാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ കണ്ടിട്ടില്ല എന്നാണ്, താങ്കളെ ഒരു ഘട്ടത്തിലും കണ്ടിട്ടില്ല എന്നാണ് ഈ അഖിൽ സജീവ് പറയുന്നത്. അയാൾ കണ്ടിട്ടില്ല എന്ന് പറയുന്നു മഞ്ചേരിയിൽ. പിന്നെ അവിടെ CCTV ഉണ്ടാവും, അന്നത്തെ ദിവസത്തല്ല CCTV ഇയാൾ അവിടെ വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ മനസ്സിലാവും. അവിടെ വെച്ച് എന്നെ കണ്ടിട്ടില്ല എന്ന് പറയാൻ അയക്കേ കഴിയുള്ളൂ, വേറെ ആർക്കും കഴിയില്ല. മാർച്ച് 10-ാം തീയതി ഏതാണ്ട് 6:30-7 ഇടക്കാണ് ഇയാൾ വരുന്നത്. ഏതാണ്ട് 1 മണിക്കൂറോളം അയാൾ അവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ഞാൻ അവിടെ സംസാരിച്ചു, വേഗം പോരുകയും ചെയ്തിട്ടുണ്ട്. 1 മണിക്കൂർ എവിടെ സ്പെൻഡ് ചെയ്തു ഈ അഖിൽ സജീവ്? ഈ ഏരിയ കമ്മിറ്റി ഓഫീസിന് മുമ്പിലായിട്ടാണ് അയാൾ ഇത് സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. മഞ്ചേരിയിൽ അയാൾ പാർട്ടിയുടെ ആളല്ലേ, അതുകൊണ്ടാണ് അവിടെ അതിൻ്റെ അടുത്തായിട്ട് നിന്ന് സംസാരിച്ചത്. എന്നോട് വളരെ കുറഞ്ഞ സമയമാണ് ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. മന്ത്രിയുടെ ഓഫീസ് ബന്ധപ്പെട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്, അതുകൊണ്ട് നിങ്ങളൊന്നും പേടിക്കണ്ട. പിന്നെ ചെറിയ 20 പേരിൽ താഴെയാണ് ഇൻ്റർവ്യൂ മാത്രമേ ഉള്ളൂ. ആ ഇൻ്റർവ്യൂവിലും നിങ്ങൾ പങ്കെടുക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ ലിസ്റ്റാണ് നിങ്ങളുടെ ഇടുന്നത് എന്നാണ് പറഞ്ഞത്. അത് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ പൈസ ഇട്ടു കൊടുക്കാൻ പറഞ്ഞു. മാർച്ച് 24 ഞാൻ ഗൂഗിൾ പേ ചെയ്തു, 25,000 രൂപ ഗൂഗിൾ പേ ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ 8-ാം തീയതി അവിടെ പോയിട്ട് ലിസ്റ്റ് കാണാൻ പറഞ്ഞത്. അതൊക്കെ അഖിൽ മാത്യു അഖിൽ സജീവിൻ്റെ ഇതിൽ വാട്സപ്പിലൊക്കെ പരിശോധിച്ചാൽ അതിൽ കാണും, എൻ്റെ അടുത്തും ഉണ്ട്. ചിലതൊക്കെ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്, എന്നാലും അത് അദ്ദേഹം വിളിച്ചു പറയുന്ന ഓരോ കാര്യങ്ങളും ആ വാട്സപ്പ് തുറന്നാൽ കിട്ടും. ശരി, ഈ അഖിൽ സജീവ് ഇപ്പോൾ പറയുന്ന ഒരു പുതിയ പേരുണ്ട്, ലെനിൻ. ലെനിൻ എന്നയാളെ താങ്കൾക്കറിയുമോ, ശ്രീഹരിദാസ്? ലെനിൻ എന്ന് പറയുന്ന വ്യക്തിയെക്കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഇന്നലെ പിന്നെ ഇവിടെ വന്നിരുന്നു, പക്ഷേ എനിക്ക് ആളെ ഡയറക്റ്റായിട്ട് പരിചയമൊന്നുമില്ല. ഇന്നലെ ഇവിടെ എന്തോ ഡിസ്കഷന് വേണ്ടി, ആരോടോ ഡിസ്കഷന് വേണ്ടി ഇവിടെ വന്നിരുന്നു, എന്തോ സംഭവം പറയാൻ വേണ്ടി പോവുകയും ചെയ്തു. എന്നെ പരിചയപ്പെടുത്തിയിട്ട് പോന്നു, ഞാനാണ് ലെനിൻ എന്നോട് പറഞ്ഞു. ആര് പരിചയപ്പെടുത്തി? ഇവിടെ ഇന്നലെ നിറയെ ജനമായിരുന്നു വീട്ടിൽ. അദ്ദേഹം തന്നെയാണ് ഇങ്ങനെ, ചാത്തുണ്ണി മാഷ്ടമോനാണ് എൻ്റെ പേര്, ഇതാണ്
എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് മനസ്സിലായില്ല ഇത് ഇനിയിപ്പം ഇൻ്റർവ്യൂവിന് വന്നാണോ അങ്ങനെ മുമ്പ് കേട്ടിട്ടുണ്ടേനും. അപ്പം എന്താണ് സംഭവം എന്ന് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. എവിടെ വന്നു എന്നാണ് പറയുന്നത് താങ്കൾ? ഇന്നലെ വൈകുന്നേരം ഈ ആൾക്കാർ ഇവിടെ ചാനലുകാരൊക്കെ ഉള്ള സമയത്ത് ഇവിടെ വന്നു. ഞാനൊരു നോട്ടമേ കണ്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞ് അദ്ദേഹം പോവുകയും ചെയ്തു. വീട്ടിൽ വന്നു എന്നാണോ ശ്രീഹരിദാസ് ഉദ്ദേശിക്കുന്നത്? ആ ഇവിടെ വീട്ടിലായിരുന്നു ഇന്നലെ ചാനലുകാരൊക്കെ വന്നത്. ഈ വീട്ടിൽ വരേണ്ട കാര്യം എന്തായിരുന്നു ലെനിൻ താങ്കളെ കാണാൻ? അതെനിക്കറിയില്ല. എനിക്കയാളെ ഞാൻ ആദ്യം കണ്ടിട്ടില്ലല്ലോ. ശ്രീഹരിദാസ്, അഖിൽ പക്ഷേ അഖിൽ സജീവ് ഈ ലെനിൻ്റെ ബന്ധത്തെപ്പറ്റി മാത്രമല്ല, താങ്കളും ലെനുമായുള്ള ബന്ധത്തെപ്പറ്റി മാത്രമല്ല പറയുന്നത്, സാമ്പത്തിക ഇടപാടുകളെ പറ്റിയും പറയുന്നുണ്ട്. അഖിൽ സജീവിന് താങ്കൾ അയച്ചു കൊടുത്ത പണം അഖിൽ സജീവ് ലെനിന് നൽകിയെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരു ബന്ധമൊക്കെ താങ്കൾക്കുണ്ടോ? എനിക്ക് ലെനിനായിട്ടും പരിചയമില്ല, ആരുമായിട്ടും പരിചയമില്ല. എനിക്ക് അഖിൽ സജീവിൻ്റെ അക്കൗണ്ടിൽ ഇടാൻ പറഞ്ഞ പൈസയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അത് അയാൾ ലെനിന് കൊടുക്കേണ്ട ആവശ്യമില്ല. അയാൾക്ക് പോസ്റ്റിംഗ് തരാൻ പറ്റില്ലെങ്കിൽ അത് എനിക്കല്ലേ തിരിച്ചു തരേണ്ടത്? ഈ ലെനിനും അയാളും തമ്മിൽ എന്താ ബന്ധം? അല്ലല്ല, ഇത്തരക്കാർക്കൊക്കെ താങ്കൾ അറിയാത്ത ബന്ധങ്ങൾ ഉണ്ടാകാം. എൻ്റെ പൈസയല്ലേ പോയത്? ഈ ഇതിൽ എന്താണ് ഇതിൽ ദുരൂഹത സംഭവിച്ചത്? എന്തിനാണ് എനിക്ക് തരേണ്ട പൈസ മറ്റൊരാൾക്ക് ഇട്ട് കൊടുക്കേണ്ട ആവശ്യം? ഞാൻ അക്കൗണ്ടിൽ ചെയ്ത പൈസയല്ലേ ഇത്? അല്ല, അതാണ് പറഞ്ഞത്, അതൊക്കെ താങ്കളുടെ ഒരു നേർബുദ്ധിയിൽ തോന്നുന്നതാണ്. പക്ഷെ ഇത്തരക്കാരൊക്കെ തമ്മിൽ പരസ്പരം ബന്ധം ഉണ്ടാകാനിടയുണ്ട്. ഉണ്ടാവാം, അത് എനിക്കറിയില്ല. ശരി, ശ്രീഹരിദാസ്, ഇപ്പോൾ ലെനിനെ താങ്കൾക്കറിയില്ല എന്ന് പറയുന്നു. മറ്റൊരു പേരും കൂടെ ഈ അഖിൽ സജീവ് പറഞ്ഞിട്ടുണ്ട്, അത് ബാസിദാണ്. ബാസിദിനെ എന്തായാലും അറിയാൻ കഴിയില്ല എന്ന് താങ്കൾക്ക് പറയാൻ കഴിയില്ല, കാരണം ഒരു ഇതുമായി ബന്ധപ്പെട്ട് നിർണായക ഘട്ടത്തിൽ ഇടപെട്ട ആൾ കൂടിയാണ് ബാസിദ്. ബാസിദും താങ്കളുമായുള്ള ബന്ധം എന്താണ്? ബാസിദ് എൻ്റെ തറവാട് വീടിൻ്റെ അടുത്തുള്ള അയൽവാസിയാണ്. ബാസിദിൻ്റെ ഉപ്പ എൻ്റെ സുഹൃത്താണ്, എൻ്റെ മകൻ്റെ സുഹൃത്താണ്, എൻ്റെ അനിയൻ്റെ മകൻ്റെ സുഹൃത്താണ്. ഞാൻ എനിക്ക് ഏജിലായതുകൊണ്ടും കുറച്ച് അസുഖങ്ങളുള്ളതുകൊണ്ടും പല കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി ഞാൻ ബാസിദിനെയാണ് ഏൽപ്പിക്കാറ്. റെക്കോർഡ് കാര്യങ്ങളായാലും ഇനി ദൂരെ പോവുകയാണെങ്കിലൊക്കെ എൻ്റെ കൂടെ അവരെ കൊണ്ടുപോവാറുണ്ട്. സ്ഥിരമായിട്ട് എത്രയോ ഇങ്ങനെ വർഷങ്ങളായിട്ട് എൻ്റെ കൂടെ വരുന്ന ആളാണ്. ഈ അഖിൽ സജീവ് പറയുന്നത് ലെനിൻ പണം വാങ്ങിയിട്ടുണ്ട്, കൂടാതെ ബാസിദും പണം വാങ്ങിയിട്ടുണ്ട്. അഖിൽ സജീവിനാണ് താങ്കൾ ഈ പണമെല്ലാം നൽകുന്നത്, പക്ഷേ ഇവരൊക്കെ കണ്ണികളാണ്, ബാസിദിനും ഒരു വിഹിതം കിട്ടിയിട്ടുണ്ടെന്നാണ്. ബാസിദിന് പിന്നെ അഖിൽ സജീവിൻ്റെ പണമൊന്നും ആവശ്യമില്ല. ബാസിദിന് ആവശ്യമായിട്ടുള്ള പണം ഞാൻ തന്നെ കൊടുക്കുന്നുണ്ട്. ബാസിദിൻ്റെ അക്കൗണ്ട് പരിശോധിച്ചാൽ തന്നെ കിട്ടും എത്ര ഓരോ പ്രാവശ്യവും ഓരോ ചില ഓരോ ആഴ്ചകളിലും എത്ര പണം കൊടുക്കുന്നുണ്ട് എന്ന്. ബാസിദിന് എന്നെ പിരിച്ച പൈസയൊന്നും ആവശ്യമില്ല. ബാസിദിന് അങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം എത്ര വേണ്ടതെന്നുള്ളത്. കാരണം ബാസിദ് തന്നെയാണ് മറ്റു കാര്യങ്ങളും, മകൻ ഇവിടെ ഇല്ലാത്തതുകൊണ്ടും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു പൈസ വാങ്ങുന്ന തറവാടല്ല അവർ, അങ്ങനത്തെ ഒരു മനുഷ്യനുമല്ല. ഞാനത് വിശ്വസിക്കുന്നില്ല. ഒരു 10,000 രൂപയ്ക്ക് വേണ്ടി ലക്ഷങ്ങൾ വാങ്ങിക്കുന്ന എൻ്റെ അടുത്ത് നിന്ന് ഒരു 10,000 രൂപ പറ്റിച്ചു എന്ന് പറഞ്ഞാൽ അത് വിശ്വാസയോഗ്യമല്ല. അല്ല, ഈ ഇടയ്ക്കിടയ്ക്ക് പൈസ കൊടുക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ ബാസിദിന് താങ്കൾ, അതെന്തിനാണ്? അതല്ല, ബാസിദിൻ്റെ ഇപ്പോൾ പഠനമൊക്കെ ആയിട്ട് ഇപ്പോൾ LLB കഴിഞ്ഞതാണ്. അപ്പോൾ ചില ചില ആവശ്യങ്ങൾ വരുമ്പോഴൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ പൈസകളൊക്കെ ആവശ്യം വരും, അതൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ ഒട്ടുമിക്ക കാര്യങ്ങളും വന്നിട്ട് റെക്കോർഡ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ അവരാണ് വരല്. ശരി, ഈ ബാസിദ ആണല്ലോ ആരോഗ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയത്, എന്തുകൊണ്ടാണ് അയാൾ മാത്രമായി പോയത്? താങ്കൾ പോകാഞ്ഞ എന്തുകൊണ്ടാണ്? എനിക്ക് ശാരീരിക അസ്വസ്ഥത ഉള്ളതുകൊണ്ട്, എനിക്ക് ഷുഗർ പേഷ്യൻ്റ് കൂടിയാണ്, കണ്ണിന് കുറച്ച് കാഴ്ച കുറവുണ്ട്.
അവിടേക്ക് യാത്ര ചെയ്യാൻ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ അഖിൽ സജീവിനെ വിളിച്ച് പറഞ്ഞിരുന്നു എനിക്ക് ഇങ്ങനെയാണെങ്കിൽ കംപ്ലൈൻറ്റ് ചെയ്യേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു അങ്ങനെയാണ് ഞാൻ ബാസിദിനെ അങ്ങോട്ട് പറഞ്ഞയക്കുന്നത് മിനിസ്റ്ററിലെ ഓഫീസിൽ ഇത് കംപ്ലൈൻറ്റ് കൊടുക്കണം എന്ന് പറയുന്നത് അങ്ങനെയാണ് ബാസിദ് അവിടെ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുന്നത് കംപ്ലൈൻറ്റ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ബാസിദ് അഖിൽ മാത്യുവിനെ വിളിച്ചിട്ടുണ്ട് ഫോണിൽ വിളിച്ച് അവർ രണ്ടുപേരും സംസാരിച്ചിട്ടുണ്ട് അതിനുശേഷമാണ് പി എസ് ഈ കംപ്ലൈൻറ്റ് വാങ്ങുന്നത് പി എസ് കംപ്ലൈൻറ്റ് വാങ്ങി 20 ദിവസം ആ കംപ്ലൈൻറ്റിൽ ഒരു ആക്ഷനും ഉണ്ടായില്ല അഖിൽ മാത്യുവും അതേ ഓഫീസിൽ ഈ 20 അഖിൽ മാത്യുവും ഉണ്ടല്ലോ എന്താണ് ആക്ഷൻ പിന്നെ 20 കഴിഞ്ഞിട്ടാണ് മിനിസ്റ്റർക്ക് വേറെ അപേക്ഷ കൊടുക്കാൻ പറഞ്ഞു അത് കൊടുത്തു ഞാൻ ഈ സംഭവം ഇങ്ങനെ ഒരു സംഭവം ദുരൂഹതയുണ്ട് എൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചിട്ടുണ്ട് മന്ത്രിയുടെ ഓഫീസ് ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഞാനാണ് അവിടെ അറിയിക്കുന്നത് കാരണം ഈ കംപ്ലൈൻറ്റ് മുഖേന പി എസിനെ അറിയിക്കുകയാണ് ചെയ്യുന്നത് അത് അവിടെ തീർക്കാൻ വേണ്ടിയാണ് ഞാൻ എന്താണ് പ്രശ്നങ്ങൾ നടന്ന് അന്വേഷിക്കാനാണ് ഈ കംപ്ലൈൻറ്റ് മിനിസ്റ്ററുടെ ഉത്തരവാദിത്വമുള്ള പി എസിനെ ഞാൻ ഏൽപ്പിക്കുന്നത് അത് അവിടെ ലാഗ് ചെയ്ത് നീട്ടിക്കൊണ്ടുപോയി പുതിയ കഥകളിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല ഞാൻ അങ്ങനെ കംപ്ലൈൻ്റായിട്ട് പോയ മനുഷ്യനല്ല ഞാൻ എനിക്ക് മന്ത്രിയുടെ ഓഫീസിനെതിരെയോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനെതിരെയോ ഒന്നും ഞാൻ കംപ്ലൈൻറ്റ് ഉന്നയിച്ചൊരു വ്യക്തിയല്ല മന്ത്രിയുടെ ഓഫീസിനെ അപഹസിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നൊരു വ്യക്തിയുമല്ല മന്ത്രിയുടെ ഓഫീസിൽ ഇങ്ങനെയൊരു സംഭവം ഓഫീസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ അഖിൽ സജീവ് അടക്കമുള്ളവരുണ്ടാക്കുന്ന ദുരൂഹത ഉണ്ട് എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഞാൻ അതൊന്ന് അന്വേഷിക്കണമെന്ന റിപ്പോർട്ടാണ് ഞാൻ അവിടെ ബാസിദ് മുഖേന സമർപ്പിച്ചിട്ടുള്ളത് അത് കഴിഞ്ഞിട്ട് 1 കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ പുതിയ അറിയിപ്പുകളൊക്കെ വരുന്നത് ശ്രീ ഹരിദാസ താങ്കള് എന്തായാലും അഖിൽ മാത്യുവിനെ കണ്ടതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു ആശയക്കുഴപ്പമുണ്ട് പക്ഷെ താങ്കൾ ഇപ്പോൾ പറയുകയായിരുന്നു ബാസിദ് അഖിൽ മാത്യുവിനെ കണ്ടിട്ടുണ്ട് സംസാരിച്ചിട്ടുണ്ട് അതിൻ്റെ തെളിവ് എന്താണ് പി എസിനോട് സംസാരിക്കുന്നതൊക്കെ എന്നെ കേൾപ്പിച്ചിരുന്നു മറ്റത് അവർ ഫോണിൽ സംസാരിച്ചതാണ് ഞാൻ കണ്ടിട്ടില്ലല്ലോ ഞാൻ അഖിൽ മാത്യുവിനെയും കണ്ടിട്ടില്ല പി എസിനോട് എങ്ങനെ സംസാരിച്ചു അത് താങ്കൾക്ക് എങ്ങനെയാണ് അത് അറിയാൻ കഴിഞ്ഞത് അതൊക്കെ അതിൻ്റെ ഒക്കെ ഒരു പിന്നെ വീഡിയോ ക്ലിപ്പ് എനിക്ക് കാണിച്ചു തന്നിരുന്നു അഖിൽ മാത്യുവുമായിട്ട് സംസാരിച്ചതിന്റെ വീഡിയോ ക്ലിപ്പ് ഒന്നും കിട്ടിയില്ല അല്ല അഖിൽ മാത്യുവിൻ്റെ ഇല്ല അഖിൽ മാത്യുവിനോട് സംസാരിച്ച ശേഷമാണ് അവിടേക്ക് കയറിയതെന്ന് എന്നോട് പറഞ്ഞിരുന്നു അതിനുശേഷമാണ് ആരോഗ്യമന്ത്രിയുടെ പി എസിനെ കണ്ട് കാര്യങ്ങൾ കൃത്യമായി ഒരു പരാതി എന്ന നിലയിൽ ഗൗരവതരമായി ബാസിദ് അറിയിക്കുന്നത് ആണോ അതെ അതെ പി എസിനെ കണ്ടത് എന്ന് പറഞ്ഞു അഖിൽ മാത്യുവിനോട് സംസാരിച്ചപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കാണാം എന്ന് അഖിൽ മാത്യു പറയുകയും ചെയ്തു ഇങ്ങനെ ഒരു ആരോപണം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉച്ചയ്ക്ക് ശേഷം കാണാമെന്ന് പറഞ്ഞ് പിന്നെ അയാൾ കണ്ടില്ല അതുകൊണ്ടാണ് പി എസിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീണ്ടും പോകുന്നത് ശ്രീ ഹരിദാസ് ഇതിൻ്റെ ഗൗരവം അറിയാത്ത ഒരാളല്ല സ്വാഭാവികമായും അഖിൽ മാത്യു കാണാമെന്ന് പറഞ്ഞു എന്ന് പറയുന്നു ബാസുദിനോട് അപ്പോൾ അപ്പോൾ തന്നെ അയാൾ പറയേണ്ടതാണല്ലോ എനിക്കിതിൽ യാതൊരു ബന്ധവുമില്ല എന്ന് അങ്ങനെ ഒന്നും പറഞ്ഞില്ല എന്നാണോ ഒന്നും പറഞ്ഞിട്ടില്ല അഖിൽ മാത്യു മുഖമേ തന്നിട്ടില്ല താങ്കൾ ഏതെങ്കിലും ഘട്ടത്തിൽ ആരോഗ്യമന്ത്രിയെ കാണുകയോ ആശയവിനിമയം നടത്തുകയോ ഉണ്ടായിട്ടുണ്ടോ ശ്രീ ഹരിദാസ് ഇല്ല ഞാൻ മന്ത്രിയെ കണ്ടിട്ടില്ല മന്ത്രിയുടെ ഓഫീസിൽ പോയിട്ടില്ല ഉള്ളിൽ കയറിയിട്ടില്ല ഞാൻ തിരുവനന്തപുരത്ത് വളരെ അപൂർവമായിട്ടേ പോയിട്ടുള്ളൂ ഈ ഒരു പർപ്പസിന് വേണ്ടി എന്നോട് അഖിൽ സജീവ് പറഞ്ഞിട്ടാണ് ഞാൻ തിരുവനന്തപുരത്ത് 2 അവിടെ നിൽക്കേണ്ടി വന്നത് പിറ്റേ ദിവസം തന്നെ കണ്ടു പോരാന്നാണ് പറഞ്ഞിരുന്നത് അപ്പോൾ ഞാൻ ആ ട്രെയിൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്ത് അതിന് അടുത്ത ദിവസം ഞാൻ വെയിറ്റ് ചെയ്ത് കൊച്ചുവേളിയിൽ നിന്നാണ് പിന്നെ ഞാൻ ഇങ്ങോട്ട് പോരുന്നത് 2 ദിവസമേ ഞാൻ പോയിട്ടുള്ളൂ എനിക്ക് 2 ആൾക്കാരെ പരിചയപ്പെട്ടിട്ടുള്ളൂ അഖിൽ സജീവാണ് ഇത് മുഴുവൻ പറഞ്ഞിട്ടും ഇന്ന തരത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞത് അഖിൽ മാത്യു എന്ന് പറയുന്ന ഒരു വ്യക്തിയെ എൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നതും
എല്ലാത്തിൻ്റെയും സൂത്രധാരൻ ഈ അഖിൽ സജീവ് എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇപ്പോൾ താങ്കൾ ഇത്ര ഗൗരവത്തോടൊരു പരാതി അവിടെ നൽകിയിട്ടുണ്ടല്ലോ, അതിൽ ആരോഗ്യമന്ത്രി ഇടപെട്ടതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണല്ലോ നൽകിയത്. പക്ഷേ താങ്കളെ വിശ്വസിക്കുന്നതിനപ്പുറം അഖിൽ മാത്യു പറഞ്ഞ കാര്യങ്ങളാണ് ആരോഗ്യമന്ത്രി വിശ്വസിക്കുന്നത് എന്നൊരു തോന്നലുണ്ടോ? ഓഗസ്റ്റ് 17-ാം തീയതിയാണ് ഞാൻ ഇത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് തൊട്ടടുത്തിരിക്കുന്ന അഖിൽ മാത്യുവിനെ വിളിച്ച് ചോദിച്ച് ആ പ്രശ്നം ലഘൂകരിക്കേണ്ട ഉത്തരവാദിത്വം പി എസ് എന്നായിരുന്നല്ലോ. പി എസിന് ചെയ്യാവുന്നൊരു കാര്യമല്ലേ, മന്ത്രി തന്നെ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. മന്ത്രി അറിഞ്ഞോളണമെന്നൊന്നുമില്ല. ഞാൻ മന്ത്രിയെക്കുറിച്ചോ ആ മുഴുവൻ ആരോഗ്യവകുപ്പിനെ കുറിച്ചോ ഒന്നും ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുള്ളത് മാത്രമാണ് അവിടെ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ മന്ത്രി ഇതിൽ ഒരു പ്രതികരണം നടത്തിയത് താങ്കളുടെ ശ്രദ്ധയിലുണ്ടാകുമല്ലോ. അതിൽ അഖിൽ മാത്യു പറയുന്നതിൽ കഴമ്പുണ്ടെന്ന രൂപത്തിലാണ് പ്രതികരിച്ചിരിക്കുന്നത്. അപ്പോൾ താങ്കളുടെ പരാതി വിശ്വസനീയമല്ല എന്നൊരു തോന്നൽ ആരോഗ്യമന്ത്രിക്ക് ഉണ്ടെന്നല്ലേ? മന്ത്രിക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. കാരണം എനിക്ക് അവരോടോ അവർക്ക് എന്നോടോ ഒരു വിദ്വേഷമില്ലല്ലോ. ഞാൻ അവരുടെ ഓഫീസുമായി ബന്ധപ്പെട്ട ഒരു സംഭവം നടക്കുന്നു എന്ന് പറയുമ്പോൾ അത് അന്വേഷിക്കേണ്ട ചുമതലയാണല്ലോ പി എസിനും അതുപോലെ തന്നെ മന്ത്രിക്കും ഉള്ളത്. അല്ലാതെ അത് ന്യായീകരിക്കേണ്ട ചുമതലയില്ല. അത് എന്നെ മാത്രം വിളിച്ച് അതിൻ്റെ ഉത്തരം പറഞ്ഞാൽ തീരാവുന്നൊരു പ്രശ്നമായിരുന്നില്ലേ? അത് അന്വേഷിച്ചില്ലേ അവർക്ക് തന്നെയല്ലേ കുഴപ്പം വരുന്നത്? കാരണം അവരുടെ ഓഫീസ് ഇതിനേക്കാളും കൂടുതൽ ദുരുപയോഗം ചെയ്യുമായിരുന്നില്ലേ? അതുകൊണ്ടാണ് ഞാനത് അറിയിച്ചത്. അല്ല, പക്ഷേ മന്ത്രി പറഞ്ഞത് നമ്മുടെ മുന്നിലുണ്ടല്ലോ. അത് അഖിൽ മാത്യുവിനെ പിന്തുണയ്ക്കുന്ന രൂപത്തിലുള്ളതാണ്. അതെ, അത് അതിൽ ഞാൻ കുഴപ്പമൊന്നും പറഞ്ഞില്ല. അവരുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. എന്താണ് സംഭവിച്ചത് അതൊക്കെ അഖിൽ സജീവിനെ പിന്നെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുമ്പോൾ മനസ്സിലാവും. അഖിൽ സജീവിനെ എല്ലാം ചെയ്യാൻ കഴിയുന്ന വ്യക്തിയാണ് എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കണം എന്താ സംഭവിച്ചത്. ശ്രീ ഹരിദാസ്, താങ്കൾ ഒരു ഘട്ടത്തിൽ പറഞ്ഞല്ലോ പരാതിക്കാരനെ പ്രതിയാക്കിയാൽ പലതും പുറത്തു പറയേണ്ടി വരും എന്ന്. എന്താണ് ആ മുന്നറിയിപ്പിന്റെ അർത്ഥം? അത് ഞാൻ പറയാത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വ്യക്തി എന്നോട് പറഞ്ഞ കാര്യങ്ങൾ ഇതുപോലെ സമൂഹത്തിലേക്ക് എനിക്ക് പറയാൻ പറ്റില്ല. അത്രയും മോശമായിട്ട് ചില കാര്യങ്ങൾ എന്നോട് പറഞ്ഞു. അത് ഞാൻ പിന്നെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം വെച്ചാൽ വളരെ മോശപ്പെട്ട കുറേ കാര്യങ്ങളാണ് പറഞ്ഞു തന്നത് എന്നോട്. എന്തുകൊണ്ടാണ് ഡിലേ വന്നതെന്നുള്ളൂ. പിന്നെ ഇങ്ങനെ ടെക്നിക്കൽ പ്രശ്നങ്ങൾ എന്താണെന്നും ഓഫീസ് കടക്കാൻ പറ്റാത്ത പ്രശ്നം എന്താണെന്നൊക്കെ പറഞ്ഞു തന്നത് അത് അത്ര വലിയ കാര്യമൊന്നുമല്ല. എന്നാലും അത് പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. അത് അവർ പറഞ്ഞുണ്ടാക്കുന്ന കഥകളിൽപ്പെട്ട ഒന്നാണ്. ശരി, അത്രയേ ഉള്ളൂ. മറ്റൊരു കാര്യം, ഇപ്പോൾ താങ്കൾ ഇങ്ങനെ പരാതി കൊടുത്തു, സ്വാഭാവികമായും താങ്കളാണ് ഇതിൽ വാദിയാകേണ്ടത്. എന്നാലിപ്പോൾ കേസിൻ്റെ ഒരു സ്വഭാവം എന്താണ്? താങ്കൾ ആരോപിച്ച അഖിൽ മാത്യു ആണ് വാദി. അയാളുടെ ഭാഗത്തു നിന്നാണ് പോലീസിൻ്റെ അന്വേഷണം വരാൻ പോകുന്നത്. അപ്പോൾ ഈ കൻ്റോൺമെൻ്റ് പോലീസിൻ്റെ ഈ നടപടികളെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്? അല്ല, അതിൽ വിഷമമുണ്ട്. ഇനിയിപ്പോൾ മന്ത്രിക്ക് ഇടപെട്ട് അതുപോലെ മുന്നോട്ട് പോയിട്ട് എൻ്റെ പേരിൽ ചീറ്റിംഗ് കേസ് എടുക്കാനാണ് താല്പര്യമെങ്കിൽ അവരത് ചെയ്തോട്ടെ, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം വെച്ചാൽ അങ്ങനെയാണെങ്കിൽ സിസ്റ്റം അങ്ങനെയാണെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്യാം. ഭരണത്തിലിരിക്കുന്ന ഒരു പ്രസ്ഥാനത്തിന് എന്തും ചെയ്യാൻ പറ്റുമല്ലോ. അവർക്ക് അങ്ങനെ ചെയ്യാനാണ് ഉദ്ദേശം എന്നുണ്ടെങ്കിൽ ഞാനൊരു രാഷ്ട്രീയക്കാരനൊന്നുമല്ല, അവർക്കത് ചെയ്യാം. അല്ല, സത്യം മനസ്സിലാക്കിയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ അവർക്ക് അങ്ങനെ ചെയ്യാം. താങ്കളുടെ മുന്നിലുള്ള വഴി എന്താണ്? എനിക്കൊരു വഴിയില്ല. എന്നെ പോലീസ് ഇവിടെ നിന്ന് വന്നിട്ട് കൊണ്ടുപോകണേ ഞാൻ അവരുടെ വണ്ടി കയറി പോവും. ഞാൻ കോടതിയിലുള്ള കാര്യം പറയും. എനിക്ക് വേറെ നിവർത്തിയൊന്നുമില്ല. എനിക്ക് അവിടെ പറയാൻ പറ്റൂ. തെറ്റ് ചെയ്തവൻ പുറത്തു നിൽക്കുന്നു, ഞാൻ അകത്ത് പോവാം. അതിലൊന്നും വിഷമമില്ല. ഇപ്പോൾ ഈ കാര്യങ്ങളൊക്കെ താങ്കൾ പുറത്തു പറഞ്ഞല്ലോ, അങ്ങനെയാണല്ലോ ഇത് എല്ലാവരും അറിയുന്നത്. അതിനുശേഷം ഈ അഖിൽ സജീവനും അഖിൽ മാത്യുവും ഒക്കെ ഉൾപ്പെട്ട മറ്റെന്തെങ്കിലും തട്ടിപ്പുകൾക്കിരയായവർ എന്തെങ്കിലും താങ്കളെ ബന്ധപ്പെടുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടോ?
കുറേ കുറേ പേര് ഇന്നലെ ആ തിരക്കിൻ്റെ ഇടയ്ക്ക് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ നേരിട്ട് ചാനലുകാരെ വിളിക്ക്, എന്നെ വിളിക്കണ്ട, എനിക്കതിലൊന്നും താല്പര്യമില്ല, ഞാൻ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നില്ല എന്ന് പറഞ്ഞു. അല്ലാതെ ഞാൻ അവരുടെ പരാതി പോലും ഞാൻ കേട്ടില്ല, ഞാൻ ആ അങ്ങനത്തെ ഒരു മൂഡിലായിരുന്നില്ല. അഖിൽ സജീവുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ കേസുകൾ മുഴുവൻ അവരൊക്കെ പറയുന്നത്. അപ്പം അയാളെ എന്നെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ മനുഷ്യനാണ്. അവസാനമായി ശ്രീഹരിദാസ്, എന്തായാലും താങ്കൾ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, ആരോഗ്യമന്ത്രിക്കെതിരല്ല, ആരോഗ്യവകുപ്പിനെതിരല്ല, താങ്കൾക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ല, ഈ കാര്യങ്ങളെല്ലാം ആ ഓഫീസ് ഉത്തരവാദിത്വത്തോടെ പരിഹരിച്ചിരുന്നുവെങ്കിൽ ആ ഓഫീസ് തന്നെ പിന്നീട് വലിയ കുഴപ്പങ്ങളിലേക്ക് പോകാതെ രക്ഷപ്പെടുമായിരുന്നു, അങ്ങനെയുള്ള സദുദ്ദേശമാണെന്നൊക്കെ പറയുന്നു. ഇതൊന്നും മന്ത്രി ആ രൂപത്തിൽ പരിഗണിക്കുന്നതായി ഇതുവരെ മന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്ന് ബോധ്യമാവുന്നില്ല. അതുകൊണ്ട് മന്ത്രിയോട് താങ്കൾക്ക് ഈ ഘട്ടത്തിൽ പറയാനുള്ളത് എന്താണ്? അതാണ് അവസാനത്തെ ചോദ്യം. മന്ത്രിയോട് അവരുടെ ഓഫീസിനെ തെറ്റായി ചിത്രീകരിക്കുന്ന ഏതാനും വിരലെണ്ണാവുന്ന ആൾക്കാരുണ്ട് അവിടെ. അവർ ചെയ്ത ഒരു കാര്യമാണ് ഞാൻ മന്ത്രിയുടെ ഓഫീസിൽ ഡയറക്റ്റായിട്ട് പോയി പരാതി കൊടുത്തത്. ആ പരാതിയിൽ ഇന്ന ആക്ഷൻ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ഇനി ഉണ്ടാവില്ല എന്നൊരു മറുപടി തരുന്നതിന് പകരമാണ് ഇത്രയും നീട്ടിക്കൊണ്ടുപോയി ഇതെല്ലാം പുറത്ത് എത്തിച്ച് ഈ കുഴപ്പങ്ങൾ മുഴുവൻ ഉണ്ടായിട്ടുള്ളത്. അത് കൈകാര്യം ചെയ്യേണ്ട സമയത്ത് വളരെ ലഘുവായിട്ട് തന്നെ കൈകാര്യം ചെയ്യാവുന്നൊരു വിഷയമായിരുന്നു. ഞാനൊരു പരാതി കൊടുത്തു, എനിക്കതിനെ മറുപടി തരണ്ട, എപ്പോഴേലും വിളിച്ച് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, വേണ്ടത് ചെയ്യാം, ഇങ്ങനെ പറ്റിപ്പോയി, അല്ലെങ്കിൽ ഇയാളല്ല എന്ന് പറഞ്ഞാൽ പ്രശ്നം തീരുമായിരുന്നു. ഈ അഖിൽ സജീവ് എന്ന് പറയുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ ഫ്രോഡാണെന്നുള്ളത് അന്വേഷണത്തിൽ മനസ്സിലാവും. കാരണം ഞാൻ മാത്രമല്ല, അയാളെ ഇടപെട്ട ഒരുപാട് കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് കേസുകൾ. അതുകൊണ്ട് അത്തരം ആൾക്കാരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഉള്ള നടപടി സ്വീകരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അല്ലാതെ മന്ത്രിയോട് എനിക്ക് വിദ്വേഷമോ ആരോഗ്യവകുപ്പിനെ പിന്നെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ ചീത്തപ്പേരുണ്ടാക്കാനോ ഉള്ള ഉദ്ദേശമോ അതൊന്നും എനിക്കില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഒരു പരാതി കൊടുത്തു അത്രമാത്രം. ആ പരാതി കൊടുത്തതിൻ്റെ പേരിൽ, പരാതിക്കാരൻ്റെ പേരിലാണ് കേസെങ്കിൽ എനിക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല. അത് സമൂഹമാണ് തീരുമാനിക്കേണ്ടത്, പരാതി കൊടുത്തവനെയൊക്കെ എതിരെ പരാതി കൊടുത്ത് ഇങ്ങനെ ചെയ്യുമോ എന്നുള്ളത്. അവരാദ്യം അന്വേഷിക്കട്ടെ, കേസ് എന്താണെന്ന് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചാൽ കുറ്റവാളിയെ കണ്ടെത്താം, അതല്ലേ വേണ്ടത്? കുറ്റവാളി ആരായാലും അതാരാണെന്നുള്ളതല്ലേ കണ്ടെത്തേണ്ടത്? ശരി, വളരെയധികം നന്ദി ശ്രീ ഹരിദാസ് ഞങ്ങളോട് പ്രതികരിച്ചതിന്. താങ്കൾ പറഞ്ഞതുപോലെ കുറ്റവാളിയെ കണ്ടെത്തേണ്ടതുണ്ട്, അന്വേഷണം നടക്കുകയാണ് വേണ്ടത്. നാളെ ഇപ്പോൾ താങ്കളെ രാവിലെ തന്നെ പോലീസ് സംഘം തിരുവനന്തപുരത്ത് നിന്ന് കാണാനിരിക്കുകയാണല്ലോ. അപ്പോൾ ഈ താങ്കളുടെ മുന്നിലും പത്തനംതിട്ടയിലും ഒരേ സമയം പ്രത്യക്ഷപ്പെട്ട അഖിൽ മാത്യു എന്ന വിസ്മയം എന്താണ് എന്നുകൂടി അറിയാൻ കഴിയട്ടെ. വളരെയധികം നന്ദി പ്രതികരിച്ചതിന്. മറ്റതിഥികളിലേക്ക് പോകുകയാണ് ശ്രീ പ്രകാശൻ മാസ്റ്റർ. ഇവിടെ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവായി പരാതിക്കാരൻ പറയുന്നതിൻ്റെ ആധാരം തന്നെ ചോദ്യം ചെയ്യുന്നതായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്നും പുറത്തു വന്ന ദൃശ്യമെന്ന് പറയുന്നത് അഖിൽ മാത്യു വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ് അല്ലേ, മൈലപ്ര മാർത്തോമാ പള്ളിയിലെ വിവാഹ ചടങ്ങിൽ, ബന്ധുവിൻ്റെ വിവാഹ ചടങ്ങിൽ. പക്ഷേ ഇപ്പോൾ ഈ ഹരിദാസ് പറയുന്നത് അന്നത്തെ ദിവസം അദ്ദേഹത്തെ കണ്ടിട്ടുണ്ടെന്നാണ്, അതവിടെ തർക്കം വിഷയമെന്ന നിലയിൽ നിൽക്കട്ടെ. പക്ഷേ ബാസിദ് കണ്ടിട്ടുണ്ടല്ലോ, അഖിൽ മാത്യുവിനോട് സംസാരിച്ചിട്ടുണ്ടല്ലോ, അഖിൽ മാത്യു ഉച്ച കഴിഞ്ഞ് കാണാമെന്ന് പറഞ്ഞല്ലോ, ആ കാര്യമടക്കം പി എസിനെ ധരിപ്പിച്ചല്ലോ. സാധാരണഗതിയിൽ ഇത്തരമൊരു ആക്ഷേപം വന്നാൽ അതിവേഗത്തിൽ ആ കാര്യത്തിൽ പ്രതികരിക്കേണ്ട ഒരാളാണ് അഖിൽ മാത്യു. എന്നാൽ മുഖം തന്നില്ല ബാസിദിനെ എന്നാണ് ബാസിദ് പിന്നീട് ഈ ഹരിദാസിനെ ധരിപ്പിക്കുന്നതും പി എസിനെ ധരിപ്പിക്കുന്നതും. അപ്പോൾ ഈ മൈലപ്രയിൽ ഒറ്റ വീഡിയോ കൊണ്ട് അഖിൽ മാത്യു കുറ്റവിമുക്തനാകുമോ? ഇവിടെ അഖിൽ മാത്യുവിനെ സംബന്ധിച്ച് ഉന്നയിക്കപ്പെട്ട ആക്ഷേപം വളരെ വ്യക്തമാണ്. ഏപ്രിൽ മാസം 10-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം 2.5 മണിക്കൂറിനടുത്ത സമയത്തോ അദ്ദേഹം 1,00,000 രൂപ കൈക്കൂലി വാങ്ങിച്ചു. ഇതല്ലേ ഉന്നയിക്കപ്പെട്ട ആക്ഷേപം? ആ ആക്ഷേപത്തിന് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഒരു മറുപടിയല്ലേ ആ ദിവസം അദ്ദേഹം ഒരു വിവാഹ ചടങ്ങിൽ ഈ സമയത്ത് പങ്കെടുക്കുന്നതിൻ്റെ ഫോട്ടോ. അതിനിപ്പോൾ അഖിൽ മാത്യുവിൻ്റെ കുറ്റം പറയാൻ വേണ്ടി കഴിയുന്നത് എങ്ങനെയാണ്? പത്തനംതിട്ടയിലും തിരുവനന്തപുരത്തും ഒരേ ആൾക്ക് ഒരേ സമയത്ത് പുറത്തിടപെടാൻ കഴിയില്ലല്ലോ. പത്തനംതിട്ട തിരുവനന്തപുരത്ത് നിന്ന് 5 മിനിറ്റ് അപ്പുറമുള്ളൊരു സ്ഥലമല്ല, ഒരുപാട് മണിക്കൂർ സഞ്ചരിച്ചാൽ മാത്രം എത്തുന്നൊരു സ്ഥലമാണ്.
അത് വെച്ചതിനെ അഖിൽ മാത്യുവിനെ കുറ്റം പറയാൻ വേണ്ടി സാധിക്കുന്നത് എങ്ങനെയാ? പിന്നെ ബാസിത് ഈ കാര്യങ്ങളെ സംബന്ധിച്ച് അഖിൽ മാത്യുവിനോട് സംസാരിച്ചു, അഖിൽ മാത്യു മുഖം കൊടുത്തില്ല, ഉച്ചക്കത്തെ കാണാമെന്ന് പറഞ്ഞു, കണ്ടില്ല. ഇതെല്ലാം ഇപ്പൊ നിങ്ങളോട് ആരാ പറയുന്നത്? ഹരിദാസാണ്. വെറുതെ പറയുന്നല്ല, മൈലപ്ര പോലെ അത്രയും തെളിച്ചമുള്ള ദൃശ്യം വന്നിട്ടില്ല. കാരണം സ്വകാര്യ സംരംഭകരാണല്ലോ അതെടുത്തത്. അവിടെ വ്യവസ്ഥാപിതമായ CCTV ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നത് കുറഞ്ഞപക്ഷം ബാസിത് അവിടെ എത്തി. ബാസിത് എത്തിയത് എന്തായാലും ആരെ കല്യാണം വിളിക്കാനല്ല, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണ്. PSനോട് സംസാരിച്ചിട്ടുമുണ്ട്. അതൊക്കെ അല്ലല്ല, ഒരു സെക്കൻഡ്, അതൊക്കെ അല്ലല്ല, ഒരു സെക്കൻഡ്, അതൊക്കെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങളാണ്. ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. അഖിൽ മാത്യുവിനെ പറ്റി PSനോടൊന്നും പറഞ്ഞിട്ടില്ല എന്ന് താങ്കളുടെ ബോധ്യം എന്താണ്? നിങ്ങൾ എതിരാളിയോട് പറയുന്ന പോലെ എന്നോട് പറയേണ്ട കാര്യമില്ല. ഞാൻ പറയുന്ന നിങ്ങൾക്ക്, ഞാൻ പറയുന്ന നിങ്ങൾക്ക്, നിങ്ങൾ എതിരാളിയോട് പറയുന്ന പോലെ പറയേണ്ട കാര്യമൊന്നുമില്ല. കല്യാണ ക്ഷണിക്കാളല്ല വന്നത് എന്ന് നിങ്ങൾ എന്നോട് പറയേണ്ട കാര്യം എന്താ? അത് നിങ്ങൾ ആരോടെങ്കിലും വ്യക്തിപരമായി പറയുമ്പോൾ പറഞ്ഞോ? അദ്ദേഹം വന്നിട്ടുണ്ട് എന്നുള്ളത് ബഹുമാനപ്പെട്ട മന്ത്രി സംഭവിച്ചിട്ടുണ്ടല്ലോ. എൻ്റെ PSനെ കണ്ടിട്ടുണ്ട്, അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. സംസാരിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പരാതി ബാസിത്തിൻ്റെ പരാതിയല്ല, മറ്റൊരാൾക്ക് ഇങ്ങനെ ഒരു പരാതി ഉണ്ട് എന്ന് ബാസിത് പറയാണ്. അതിനെ സംബന്ധിച്ച് നിങ്ങൾ രേഖാമൂലം ഒരു പരാതി തരണം എന്ന് ആവശ്യപ്പെടുന്നു എന്ന് കാര്യം പറഞ്ഞു എന്ന് പറയുന്നുണ്ടല്ലോ. പിന്നെ കല്യാണം പറയാനല്ല വന്നത്. ഞാനും ഒരു പത്രപ്രവർത്തകൻ, അങ്ങനെ താഴേണ്ട കാര്യമില്ല. അഖിൽ സജീവനെ പറ്റി മാത്രമാണോ ഉള്ളത്? അതിന് മറുപടി, അഖിൽ സജീവനെ പറ്റി മാത്രമാണെങ്കിൽ എന്തിന് ആരോഗ്യമന്ത്രി അഖിൽ മാത്യുവിനോട് വിശദീകരണം ചോദിക്കണം? ആരെ പറ്റിയോ ഉണ്ടായിക്കോട്ടെ, പക്ഷെ അല്ലല്ലോ അതിന് ചില പരാതി കിട്ടിയപ്പോഴാണ് ചോദിച്ചത്. അയാ അവര് പറഞ്ഞിരിക്കുന്ന പരാതിയെ സംബന്ധിച്ചിടത്തോളം ആ പരാതി ഒരു വാക്കാൽ പരാതിയുടെ മേലെ നടപടിക്കാൻ കഴിയുമോ? പരാതി രേഖാമൂലം തരാൻ പറഞ്ഞു. പരാതി രേഖാമൂലം കിട്ടിയതിന് ശേഷം ഞാൻ അഖിൽ മാത്യുവിനോട് കാര്യങ്ങൾ തിരക്കി യുക്തമായി വളരെ വ്യക്തമായി എനിക്ക് ബോധ്യമുള്ള രൂപത്തിൽ മറുപടി കിട്ടി. ഒരു കാരണവശാലും അദ്ദേഹം ആ സംഭവത്തിനകത്ത് പങ്കെടുത്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷേ ഇങ്ങനെ ഒരു കാര്യം നടന്നിരിക്കുന്നു. എൻ്റെ ഓഫീസിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആരോ കൈക്കൂലി വാങ്ങിച്ചിരിക്കുന്നു, ഒരു ഉദ്യോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ഇത് ആരാണ് വാങ്ങിച്ചത്? ഇതിന് പിന്നിൽ വല്ല ഗൂഢാലോചനയുമുണ്ടോ? അത് അന്വേഷിക്കാൻ വേണ്ടിയിട്ടല്ലേ DGPയോട് കൈമാറാതിരിക്കുകയും അഖിൽ മാത്യുവിന്റെ പരാതി പോലീസിലേക്ക് എത്തുകയും അഖിൽ മാത്യു വാദിയാവുകയും ചെയ്തത് എങ്ങനെ? അല്ല, അഖിൽ മാത്യുവിനെ സംബന്ധിച്ച് ഉന്നയിക്കപ്പെട്ട ഒരു കാര്യത്തിന് അഖിൽ മാത്യു അല്ലാതെ പിന്നെ ആരാ പരാതിക്കാരനാവുക? അങ്ങനെയല്ല, അതുകൊണ്ടല്ലേ പരാതി കൊടുക്കുന്നത്. അഖിൽ മാത്യുവിനെ സംബന്ധിച്ച് കിട്ടിയ പരാതി ബഹുമാനപ്പെട്ട മന്ത്രി അയാളോട് വിശദീകരണം ചോദിക്കുന്നു, അതിനാൽ മറുപടി രേഖാമൂലം കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും പിന്നെ അതിന് മേലെ നടപടി കെടുത്ത് അദ്ദേഹത്തിന് മടിയല്ലേ? എന്നെ സംബന്ധിച്ച് അന്യായമായ, നിങ്ങളെ സംബന്ധിച്ചാണെങ്കിലും നിങ്ങൾ അങ്ങനെയല്ലേ ചെയ്യുക? എന്നെ സംബന്ധിച്ച് തികച്ചും അന്യായമായ ഒരു പരാതി വന്നിരിക്കുന്നു. ആദ്യമേ തന്നെ ഒരു വിധികർത്താവാകുന്നു, അതാണ് പ്രശ്നം. അഖിൽ മാത്യുവിനെ വിശ്വസിക്കുന്നു, ഈ ഹരിദാസ് എന്ന് പറയുന്നയാളെ പൂർണ്ണമായും നിരാകരിക്കുന്നു. അതാണ് ആണെന്നേ. ഞാൻ അങ്ങനെയിലേക്ക് വരാം. ശ്രീ നൗഷാദ് അലി, എനിക്ക് വേറെ ചോദ്യങ്ങളുണ്ട്. ചോദ്യം ആ ചോദ്യം അങ്ങനെ അവിടെ കിടക്കട്ടെ. ശ്രീ നൗഷാദ് അലി, ഇവിടെ ഈ മൈലപ്ര വീഡിയോ കാണിച്ചുകൊണ്ട് അഖിൽ മാത്യുവിന് ഇതിൽ പൂർണ്ണമായ ഒരു തരത്തിലുള്ള പങ്കാളിത്തവും ഇല്ല എന്ന നിഗമനത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയുമോ? ശ്രീ നൗഷാദ് അലി എന്ത് പറഞ്ഞു പോകുന്ന വിചാരിച്ചേക്കും? ശ്രീ നൗഷാദ് അലി, ഞാൻ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നിസ്സഹായനായ ഒരു മനുഷ്യൻ, അദ്ദേഹം മുതിർന്ന പൗരനാണ്, റിട്ടയർഡ് അധ്യാപകനാണ്, അദ്ദേഹം കബളിപ്പിക്കപ്പെട്ടതിന്റെ പേരിൽ അദ്ദേഹം പരാതി നൽകി. അദ്ദേഹം ഉണ്ടായൊരു ദുരനുഭവങ്ങളാണ് ഹരിദാസിനെതിരായിട്ടാണ് ഒന്നിനു പുറകെ ഒന്നായിട്ട് ഇപ്പോ ഇങ്ങനെ വെളിച്ചത്ത് വരുന്നത്.
ഇവിടെ ഞാനൊരു കാര്യം പറയുന്നത് ഈ ഹരിദാസൻ മാസ്റ്റർ എന്നയാളുടെ പശ്ചാത്തലം ഞാൻ ഈ മലപ്പുറത്ത് സംസാരിക്കുന്നത് എനിക്കറിയാം. അദ്ദേഹം മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ എല്ലാ കാലത്തും സി പി എം ജയിച്ചു വരുന്ന കാവുകൾ പോലെയുള്ള ചില വാർഡ് ഡിവിഷനുകളിൽ പെടുന്ന പ്രദേശത്ത് താമസിക്കുന്ന പ്രവർത്തകരായി സംസാരിക്കട്ടെ ഇവിടെ ഹരിദാസൻ മാസ്റ്റർ ഹരിദാസൻ മാസ്റ്റർ പറയുന്നത് വിശദമായിട്ട് അരമണിക്കൂർ നേരം പൗരനാണ് നിങ്ങൾ ഹരിദാസൻ ഒരു സെക്കൻഡ് നൗഷാദ് എതിരല്ല ഗവൺമെന്റ് കഴിഞ്ഞോ ഹരിദാസൻ എതിരല്ല ഗവൺമെന്റ് കഴിഞ്ഞെങ്കിലും അറിയിക്കണം ഹരിദാസൻ അങ്ങ് പറഞ്ഞു കഴിഞ്ഞെങ്കിലും അറിയിക്കണം അയാളുടെ മകന്റെ ഭാര്യയ്ക്ക് ജോലിക്ക് വേണ്ടിയിട്ട് കൈക്കൂലി കൊടുക്കേണ്ടി വന്നിരിക്കുന്നു അത് അന്വേഷിക്കണം ഗവൺമെന്റ് അഭിപ്രായം ഗവൺമെന്റ് ഹരിദാസന്റെ എതിരൊന്നുമല്ല അങ്ങനെ സ്ഥാപിച്ചേക്കരുത് അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ കഴിഞ്ഞല്ലോ ഇനി ശ്രീ നൗഷാദ് അലി ഓക്കെ ഞാൻ പറഞ്ഞു ഇവിടെ വേണു ഇവിടെ ഹരിദാസൻ മാസ്റ്റർ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം മുതിർന്ന പൗരനാണ് റിട്ടയർഡ് അധ്യാപകനാണ് അധ്യാപക സർവീസിലിരുന്ന കാലത്ത് സി പി എം അനുകൂല സംഘടനാ പ്രവർത്തകനാണ് അദ്ദേഹം താമസിക്കുന്ന പ്രദേശം മലപ്പുറം മുനിസിപ്പാലിറ്റിയുടെ 11-12 വാർഡുകളാണ് മൂന്നാംപടി കാവുങ്ങൽ എന്ന പ്രദേശങ്ങളാണത് എല്ലാ കാലത്തും സി പി എം ജയിക്കുന്ന ഒരു സി പി എം ഗ്രാമമാണത് അവിടെ നിന്നുള്ള ഒരാൾ സ്വാഭാവികമായിട്ടൊരു സി പി എമ്മിനെ അപകീർത്തിപ്പെടാൻ ഒരു കാരണവശാലും പെടുത്താൻ ഒരു കാരണവശാലും മുന്നോട്ട് വരില്ല എന്നുള്ളത് ഞങ്ങൾക്കൊക്കെ അറിയാം ഇവിടെ അദ്ദേഹത്തിന്റെ മരുമകൾക്കൊരു ജോലി ആവശ്യവുമായി ബന്ധപ്പെട്ട് ഒരു ഓഫറുമായിട്ട് ആരോഗ്യമന്ത്രിയുടെ ആപ്പീസിനെ പ്രതിനിധീകരിക്കുന്ന ആളുകൾ വരുന്നു അദ്ദേഹം ആ വെട്ടിൽ വീഴുന്നു കാശ് കൊടുക്കുന്നു കാശ് നഷ്ടപ്പെട്ട അദ്ദേഹം പോലീസിലല്ല പരാതിപ്പെടാൻ പോയത് ആരോഗ്യമന്ത്രി അത് തെര്യപ്പെടുത്തിക്കൊണ്ട് എങ്ങനെയെങ്കിലും കാശ് തിരിച്ചു കിട്ടി അദ്ദേഹത്തിന്റെ കാര്യം ഊരിപ്പോരാൻ പറ്റുമോ എന്നുള്ള ശ്രമമാണ് അദ്ദേഹം നടത്തിയത് എന്നാൽ അദ്ദേഹത്തിന്റെ പരാതിയിൽ അടയിരുന്ന് ആദ്യം ഇമെയിലായി വാങ്ങുന്നു റിട്ടേണായിട്ട് പിന്നെ രജിസ്റ്റേർഡ് തപാലിൽ വാങ്ങുന്നു പിന്നെ ഒരുപാട് ദിവസം കഴിഞ്ഞിട്ട് അതിന്റെ പുറത്ത് ആരോപണ വിധേയനായ ആളെ കൊണ്ട് പരാതി കൊടുപ്പിച്ചിട്ട് ഈ ആരോപണം ഉന്നയിച്ച ആളൊക്കെ 420 കേസിൽ പ്രതിയാവും വിധം അവിടെ തിരുവനന്തപുരത്ത് കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസ് കേസ് ചാർജ് ചെയ്യപ്പെടുകയാണ് ഇത് കാണുമ്പോൾ കേരളം വളരെ കൃത്യമായിട്ടൊരു ഉത്തരേന്ത്യൻ ശൈലിയിൽ പോകുന്ന കാഴ്ചയാണുള്ളത് ആരാണോ അന്യായത്തിന് വിധേയനായവൻ അവരൊക്കെ കേസിൽ പ്രതിയാവുന്ന ഒരു രീതിയാണ് സമീപകാലത്ത് ഉത്തരേന്ത്യയിൽ ഉടനീളമുള്ളത് ആരാണോ ഗവൺമെന്റിനെ വിമർശിക്കുന്നത് ഗവൺമെന്റിനെ അലോസരപ്പെടുത്തുന്നത് അവരെ കേസിൽ പ്രതിയാക്കുക എന്ന താങ്കളുടെ ആ വിമർശനത്തിന് പ്രകാശം മാഷ് മറുപടി പറയട്ടെ പക്ഷേ ശ്രീ നൗഷാദ് അലി ഏറ്റവും കാതലായ വിഷയം എന്താണ് ഈ ഇടപാടുകളിൽ അഖിൽ മാത്യുവിന്റെ പങ്കാളിത്തം ഉറപ്പിക്കുന്നു ഈ പരാതിക്കാരൻ എങ്ങനെ ഈ പറയുന്ന ദിവസം സെക്രട്ടേറിയറ്റിലെത്തി അഖിൽ സജീവൻ പറഞ്ഞതുപോലെ അഖിൽ മാത്യുവിന് 100,000 രൂപ കൈമാറുന്നു ഒന്നും സംസാരിക്കാതെ അയാൾ പോവുകയും ചെയ്യുന്നു അല്ലേ പിന്നെ ഈ ലിസ്റ്റും ഈ പറയുന്ന നിയമനവുമായി ബന്ധപ്പെട്ട മറ്റ് ലിസ്റ്റുകൾ അതിനാണല്ലോ ഹരിദാസ് അവിടെ വരുന്നത് ആ കാര്യങ്ങളെല്ലാം അയാൾക്ക് കാണാനും ഇവിടെ വരുന്നു ഹരിദാസിനെ പിന്നീട് അഖിൽ സജീവ് അത് എത്തിച്ചു കൊടുക്കുന്നു ആ കാര്യങ്ങൾ കാണാനും കഴിയുന്നു അല്ലേ പിന്നെയാണ് ഇതിൻ്റെ നടപടികളൊന്നും മുന്നോട്ട് പോകാതിരിക്കുമ്പോൾ അടുത്ത കാര്യങ്ങളിലേക്ക് ഹരിദാസ് കടക്കുന്നത് അപ്പോൾ അവിടെ അഖിൽ മാത്യുവിൻ്റെ റോള് ഹരിദാസ് ഉറപ്പിക്കുന്ന സ്ഥലം പാളിയിരിക്കുകയാണ് അതിനോടുള്ള അങ്ങയുടെ മറുപടി എന്താണ് ഇവിടെ നമ്മളെ ഞാൻ ഈ വിഷയത്തെ വളരെ സത്യസന്ധമായിട്ട് സമീപിക്കാനാണ് ആഗ്രഹിക്കുന്നത് ഇവിടെ ഹരിദാസൻ മാസ്റ്റർ അഖിൽ മാത്യുവിനെ കണ്ടു എന്ന് പറയുന്നു അഖിൽ മാത്യുവിന് അദ്ദേഹത്തിന് മുൻപ് പരിചയമില്ല അദ്ദേഹത്തിന്റെ അടുത്ത് അഖിൽ മാത്യുവിന്റെ ഒരു ചിത്രം അഖിൽ സജീവ് നൽകിയതാണുള്ളത് അത് വെച്ച് താരതമ്യപ്പെടുത്തിയാണ് അദ്ദേഹം അത് അഖിൽ മാത്യു ആണ് എന്ന് പറയുന്നത് സമാനമായിട്ട് ബാസിത്ത് എന്ന അദ്ദേഹത്തിന്റെ സഹായി അഖിൽ മാത്യുവിനെ കണ്ടതിന് ശേഷം മന്ത്രിയുടെ പി എസിനെ കണ്ടിട്ടുണ്ട് അത് മന്ത്രി സമ്മതിച്ച കാര്യമാണ് ഇവിടെ ഈ ബാസിത്ത് എന്നയാളെ കുറിച്ച് നിങ്ങളൊന്ന് അന്വേഷിക്കണം അദ്ദേഹം ഇവിടെ AISFന്റെ മുൻ ജില്ലാ പ്രസിഡന്റാണ് ഇവിടുത്തെ സജീവ ഇടതുപക്ഷ മുന്നണിയുടെ പ്രവർത്തകനും CPI നേതാവും ഒക്കെയാണ് അദ്ദേഹം അദ്ദേഹം ഈ വിഷയത്തിൽ ഇടപെട്ട് പരിഹാരമുണ്ടാക്കാൻ ശ്രമിച്ചിട്ടും നടക്കാതെ വന്നൊരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു പരാതിയിലേക്ക് ഹരിദാസൻ മാസ്റ്റർക്ക്
പോകേണ്ടി വരുന്നത്. അതും പി എസ് നിർദ്ദേശിച്ചിട്ട്. എന്നിട്ടാണ് ആ പരാതി മുക്കി അഖിൽ മാത്യുവിനെ പരാതിക്കാരനാക്കിയിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്തത്. ഇവിടെ അഖിൽ മാത്യു പങ്കെടുത്തു എന്ന് പറയുന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങളുണ്ടെങ്കിൽ അതിന്റെ ആധികാരികത പരിശോധിക്കണം. അഖിൽ മാത്യുവിനെ ഹരിദാസൻ മാസ്റ്റർ കണ്ടിട്ടുണ്ട് എന്ന് പറയുന്ന കാര്യത്തിൽ സത്യസന്ധമായിട്ടാണോ അതുള്ളത് എന്ന് അതും പരിശോധിക്കണം. ഇത്തരത്തിൽ വളരെ കൃത്യമായ പരിശോധനകളും അന്വേഷണവും ഈ വിഷയത്തിൽ നടത്തേണ്ടതുണ്ട്. പള്ളിയിലെ വിവാഹം എന്ന് പറയുന്നത് അഖിൽ മാത്യു പങ്കെടുത്ത ഒരു വിവാഹമാണ്. ആ ദൃശ്യത്തിന്റെ എന്ത് ആധികാരികത പരിശോധിക്കണമെന്നാണ് പറയുന്നത്? അദ്ദേഹത്തിന്റെ ബന്ധുവിന്റെ വിവാഹമാണ്. കൃത്യമായി പറഞ്ഞാൽ അച്ഛൻ്റെ സഹോദരിയുടെ മകന്റെ വിവാഹം. 3 മണിക്ക് വിവാഹം, 5 മണിക്ക് റിസപ്ഷൻ. മന്ത്രി അടക്കം പങ്കെടുത്തിട്ടുണ്ട് അല്ലേ? ബാക്കിയുള്ളവരൊക്കെ അവിടെയുണ്ട്. അഖിൽ മാത്യു അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. സർവോപരി അന്ന് അയാൾ ലീവാണ്. തലേ ദിവസം തന്നെ അയാൾ പത്തനംതിട്ടയിൽ എത്തിയിട്ടുണ്ട്. വേണു, ഇവിടെ അഖിൽ മാത്യു ആണ് ഈ പരാതിക്കാരൻ ഉന്നയിച്ച പരാതിയുടെ ഏറ്റവും ഉന്നത്തിൽ നിൽക്കുന്ന, ഏറ്റവും അദ്ദേഹത്തെ കേന്ദ്രീകരിച്ചാണ് ഈ പരാതി ഉള്ളത്. തീർച്ചയായിട്ടും ഈ 175,000 രൂപ വ്യത്യസ്ത തവണകളിലായിട്ട് ഈ പരാതിക്കാരൻ നൽകിയിട്ടുണ്ട്. പരാതിക്കാരൻ പറയുന്നു, അഖിൽ മാത്യുവിനെ ഞാൻ കണ്ടു, എന്റെ കയ്യിലുള്ള ഫോട്ടോയുമായി താരതമ്യപ്പെടുത്തിയെന്ന്. എന്നാൽ അവിടെ നിങ്ങൾ പറയുന്ന ദൃശ്യങ്ങളുമുണ്ട് എന്ന് പറയുന്നു. ഇതിന്റെയൊക്കെ ആധികാരികത എവിടെയാണ് എന്ന് പരിശോധിക്കണമല്ലോ. ആ പരിശോധിക്കുന്ന സമയത്ത് അഖിൽ ഒക്കെ പേഴ്സണൽ സ്റ്റാഫ് അംഗമായി മന്ത്രിയുടെയും CPM ഒക്കെ പിന്തുണയോടുകൂടി നിൽക്കുകയാണെങ്കിൽ പിന്നെ എന്ത് അന്വേഷണത്തിനാ പ്രസക്തി? അല്ലെങ്കിൽ അടിസ്ഥാന പ്രശ്നം പരിശോധിക്കേണ്ട. ശ്രീ നൌഷാദലി, 8 April ഇദ്ദേഹം മലപ്പുറത്ത് നിന്ന് യാത്ര തിരിക്കുന്നു. 9 9 അദ്ദേഹം തിരുവനന്തപുരത്ത്, അതായത് അഖിൽ സജീവ് പറയുന്ന പ്രകാരമാണെങ്കിൽ 9 ഈ കാര്യങ്ങളൊക്കെ നടക്കേണ്ടതാണ്. അഖിൽ മാത്യുവിനെ അന്ന് കാണേണ്ടതാണ്. ഒരു പക്ഷെ 9 ആണെങ്കിൽ ഈ മൈലപ്ര വീഡിയോ ഒരു തരത്തിലും രക്ഷിക്കില്ല അഖിൽ മാത്യുവിനെ. എന്നാൽ അന്നത് നടന്നില്ല എന്ന് പറയുന്നത് ആരാണ്? ഹരിദാസ് തന്നെയാണ്. പിന്നെ ആ തിരിച്ചുള്ള മടങ്ങിപ്പോക്കിൻ്റെ തീവണ്ടി ടിക്കറ്റ് ക്യാൻസൽ ചെയ്യുന്നു, തങ്ങുകയാണ് അവിടെ. പിറ്റേ ദിവസമാണ് ഈ പറയുന്ന ഉച്ചയ്ക്ക് ശേഷം അഖിൽ മാത്യുവിനെ കണ്ടുവെന്ന് ഹരിദാസ് പറയുന്നത്. അത് കഴിഞ്ഞ് കൊച്ചുവേളിയിൽ നിന്ന് അപ്പോൾ കിട്ടിയ തീവണ്ടിയിൽ അദ്ദേഹം തിരിച്ചു പോരുകയുമാണ്. അപ്പോൾ ഈ ടിക്കറ്റ് ബുക്ക് ചെയ്തത്, പിന്നെ ക്യാൻസൽ ചെയ്തത്, അടുത്ത തീവണ്ടി ടിക്കറ്റ് എടുക്കുന്നത്, അതിൽ മടങ്ങിപ്പോകുന്നത്, ഇതൊക്കെ ഹരിദാസ് പറയുന്ന വിധത്തിൽ തന്നെയാണ്. കാരണം ഹരിദാസ് യാത്ര ചെയ്തതാണല്ലോ. അത് ശരി, പക്ഷേ അഖിൽ മാത്യു യാത്ര ചെയ്തത് മാത്രം സംശയാസ്പദം. അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയുമോ? അല്ല, ഇവിടെ ഹരിദാസൻ എന്ന ഒരു വയോധികനായ റിട്ടയർഡ് അധ്യാപകൻ, കബളിപ്പിക്കലിന് വിധേയനായ ഒരാള്, ഇത്തരത്തിലൊരു അഖിൽ മാത്യു എന്ന് അദ്ദേഹം ജീവിതത്തിൽ ഇതുവരെ പരിചയമില്ലാത്ത ഒരാളെ കൊടുക്കാൻ വേണ്ടിയാണ് ഈ പറഞ്ഞ എല്ലാ നാടകങ്ങളും സൃഷ്ടിച്ചത് എന്നൊരു അഭിപ്രായം ഏതായാലും വേണുവിനില്ലല്ലോ. ഇതിലൊക്കെ പലതരത്തിലുള്ള ദുരൂഹതകളുണ്ട്. ആര് പറയുന്നതാണ് കൃത്യമെന്നുള്ള കാര്യം നമുക്ക് അന്വേഷണത്തിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ഇവിടെയാണ് ഇപ്പോൾ അഖിൽ സജീവൻ ഇപ്പോൾ വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് നൌഷാദലി ശ്രദ്ധിച്ചോ? അഖിൽ സജീവ് ഇപ്പോൾ വന്നിരിക്കുന്നത് ആരോഗ്യമന്ത്രിയുടെ ഓഫീസിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കുന്ന വ്യക്തിയായിട്ടാണ്. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ് അഖിൽ മാത്യുവിന് ഇതുമായി യാതൊരു ബന്ധവുമില്ല. എന്നിട്ട് മറ്റൊരു ചിത്രം നൽകുകയാണ് അഖിൽ സജീവൻ. എങ്ങനെ? ഹരിദാസുമായി ബന്ധപ്പെട്ട 2 പേരിലേക്ക് ഇതിൻ്റെ കണ്ണികളുണ്ട് എന്ന രൂപത്തിൽ ഈ കഥാഗതി തിരിച്ചുവിടുകയാണ്. അതാണ് ബാസിദും ലെനിനും. അങ്ങനെ ഹരിദാസിനെ പറ്റിച്ച 2 കൂട്ടരാണ്. ഹരിദാസിൻ്റെ ഉപ്പ, ഹരിദാസിൻ്റെ സുഹൃത്തായിരിക്കുന്ന ഉപ്പയുടെ മകൻ ഈ പറയുന്ന ബാസിദ്, പിന്നെ കേട്ടുപരിചയമുള്ള ലെനിൻ. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഈ പണത്തിൻ്റെ വിതരണം എങ്ങനെയൊക്കെ എന്നത് സംബന്ധിച്ച് അഖിൽ സജീവ് ഉണ്ടാക്കുന്ന കഥ. അതെന്തുകൊണ്ടാകും? ഇവിടെ അഖിൽ സജീവ് ഒരു വലിയ തിന്മയുടെ പ്രതിരൂപമാണ്, ക്രിമിനലാണ് എന്നൊക്കെ പത്തനംതിട്ടയിലെ CPMന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കളൊക്കെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ ക്രിമിനല് തന്നെയാണ് പറയുന്നത് അഖിൽ മാത്യു നിരപരാധിയാണ് എന്നുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ വാക്കുകൾ എത്രത്തോളം മുഖവിലക്ക് എടുക്കണം എന്നുള്ളത് പ്രേക്ഷകർ തീരുമാനിക്കട്ടെ. ഞാൻ ഒരു കാര്യം വേണോട് ചോദിക്കട്ടെ, ഈ പറഞ്ഞ ഹരിദാസം മാഷുടെ മരുമകൾ അപേക്ഷിച്ചത് മനസ്സിലാക്കിയിട്ട് ഈ അഖിൽ സജീവ് തെരഞ്ഞു വരികയാണ്? എങ്ങനെയാണ് ഈ അപേക്ഷകളുടെ വിവരമൊക്കെ ഇങ്ങനെയുള്ള തട്ടിപ്പുകാർക്ക് കിട്ടുന്നത്? എങ്ങനെയാണ് ഈ തട്ടിപ്പുകാർ ഈ വ്യാജ ഇമെയിലൊക്കെ അയക്കാൻ ധൈര്യപ്പെടുന്നത്? ആയുഷ് ഡിപ്പാർട്ട്മെന്റിന്റെ പേരിലെ കൺഫർമേഷൻ ഉത്തരവൊക്കെയാണ് ഈ പറഞ്ഞ മരുമകൾ ഹരിദാസിയെ ബോധ്യപ്പെടുത്താനെങ്കിലും അങ്ങ് പറയൂ, എന്തുകൊണ്ട് ഇവിടെ പ്രതിവാദിയാകുന്നു അല്ലെങ്കിൽ
ആർക്കെതിരെയാണോ പരാതി വരുന്നത് അയാൾ വാദിയാകുന്നു. എന്നിട്ട് ഈ പരാതിക്കാരൻ ഇപ്പോൾ ഭയപ്പെടുന്നു താൻ പ്രതിയാകും എന്ന്. അങ്ങനെയെങ്കിൽ കൊണ്ടുപോകട്ടെ, കോടതിയിൽ പോയി കാര്യങ്ങൾ പറയാമെന്ന് അയാൾ നിസ്സഹായനാകുന്നു. താങ്കൾ പറയുന്നത് നിങ്ങളെല്ലാവരും ഇവിടെ അടിയുറച്ച് അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നു എന്നാണ്. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അനുഭവം പറഞ്ഞ ഭാഗമാണ് ഞാൻ പറഞ്ഞത്. അല്ലല്ല, അസഹിഷ്ണുത വേണ്ട. ഒരു കാര്യം കൂടി, രണ്ടാമതായി ആരോഗ്യമന്ത്രി, ഒരു സെക്കൻഡ് മാഷേ, ഒരു സെക്കൻഡ് മാഷേ, ആരോഗ്യമന്ത്രി ഈ അഖിൽ മാത്യുവിൻ്റെ കാര്യത്തിൽ കൺവിൻസ്ഡ് ആണെന്ന് തന്നെ ഇരിക്കട്ടെ, ശരി, വിടാം. ഇവിടെ നൗഷാദിൽ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, ആ വകുപ്പിൽ ഏതൊക്കെ തരത്തിൽ എവിടെയൊക്കെയാണ് 20-ൽ താഴെ പരീക്ഷ വേണ്ടാത്ത രൂപത്തിൽ നിയമന സാധ്യതകളുള്ളത്, അവിടെ ആരെയൊക്കെ തിരികെ കയറ്റാൻ പറ്റും, ഇതെല്ലാം അഖിൽ സജീവൻ്റെ കയ്യിലേക്ക് യഥാവിധി എത്തുന്നതെങ്ങനെ, അയാൾക്ക് ഇടപെടാൻ കഴിയുന്നത് എങ്ങനെ? അങ്ങനെ ഒരു ഉത്തമയാണ് ആരോഗ്യമന്ത്രിയെങ്കിൽ അഖിൽ മാത്യുവിന് ക്ലീൻ ചിറ്റ് കൊടുക്കുന്നതിന് അപ്പുറത്തേക്ക് കടന്നിട്ട് തൻ്റെ വകുപ്പുമായി ബന്ധപ്പെട്ട ഇത്തരം ഘടകങ്ങൾ, ഇത്തരം ശക്തികൾ ഇവിടെ പ്രവർത്തിക്കുന്നു, ഗുരുതരമാണ് സാഹചര്യം, അത് പരിശോധിക്കേണ്ടതാണ് എന്ന് ആർജവത്തോടെ പറയേണ്ടതുണ്ടായിരുന്നു. അത്തരം വാക്കുകൾ കേട്ടിട്ടില്ല. രണ്ടിനുമുള്ള മറുപടി. ഇതിൽ ആരോഗ്യമന്ത്രി ഡി ജി പി കൊടുത്തിരിക്കുന്ന പെറ്റീഷനിൽ പറയുന്നത് എൻ്റെ സ്ഥാപനത്തിൻ്റെ പേരുപയോഗിച്ചുകൊണ്ട് ഇത്തരം തട്ടിപ്പ് നടക്കുന്നതിൻ്റെ വിശദാംശങ്ങൾ അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടുപിടിക്കണം. രണ്ട്, ഈ സംഭവത്തിൽ ഏതെങ്കിലും നിലക്കുള്ള ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടോ, ആ കാര്യം അന്വേഷിക്കണം. ഇത് സമഗ്രമായി അന്വേഷിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ആരെയും രക്ഷിക്കേണ്ട, ഒരു കുറ്റവാളിയും രക്ഷിക്കേണ്ട യാതൊരു കാര്യമില്ല. തുറന്ന നിലക്ക് അന്വേഷിച്ച് ഡി ജി പിക്ക് തുറന്ന നിലക്ക് അന്വേഷിക്കാനാണല്ലോ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ ഇപ്പോൾ ആയുഷ് പെൻ്റ് വരുന്ന അപേക്ഷകളിൽ അവിടെ 20-ലേറെ ആളുകളുണ്ടെങ്കിൽ അവിടെ പരീക്ഷ നടക്കുമെന്നുള്ളത് എല്ലാവരും അറിയുന്ന കാര്യമാണ്. 20 വരെ ആളുകൾ മാത്രമേ ഉള്ളൂ എങ്കിൽ ഇൻ്റർവ്യൂ നടത്തും. പിന്നെ നിങ്ങളുടെ അറിവിനോട് ഞാനൊരു കാര്യം പറയാം, ഇവർ നേരത്തെ കൊടുത്തിരിക്കുന്ന അപേക്ഷയിൽ അവർ പരീക്ഷ ചെയ്തിട്ടുണ്ട്, ആ പരീക്ഷ അവർ തോറ്റിട്ടുണ്ട്, അവർ ആ ലിസ്റ്റിലേ ഉണ്ടായിട്ടില്ല. എന്റെ വകുപ്പുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് അതൊക്കെ പരിശോധിക്കണമെന്ന് പറയുന്നുവെന്ന്. ഇങ്ങനെ മഹത്തായ ഒരു പരാതി നിങ്ങളുടെ സി ഐ ടിയുമായി ബന്ധപ്പെട്ട പത്തനംതിട്ടയിലെ ജില്ലാ നേതൃത്വം കൊടുത്തിട്ടുണ്ടോ പോലീസ്? അല്ല, ഒരു സെക്കൻഡ് എന്നേ, ഈ അഖിൽ സജീവ് എന്ന് പറഞ്ഞ ഇപ്പൊ നിങ്ങൾ നിരന്തരമായി തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്ന വ്യക്തി, നിങ്ങളെ തന്നെ കബളിപ്പിച്ച വ്യക്തി, അയാളുമായി ബന്ധപ്പെട്ട് ഒരു പരാതി കിടപ്പുണ്ടല്ലോ, FIR ഇട്ടിട്ട് അന്വേഷണമൊക്കെ ഉണ്ടായല്ലോ, എന്നിട്ട് അതിനകത്ത് ഒരു നടപടിയും ഉണ്ടായിട്ടില്ലല്ലോ. ഇപ്പോഴും ആ FIR സജീവമാണ്. പക്ഷേ അതിനേക്കാൾ സജീവമാണ് ആര്? അഖിൽ സജീവൻ. അയാൾ എന്താണ് ചെയ്തത്? അന്ന് ഈ പറയുന്ന സി ഐ ടി ഒക്കാരെ തട്ടിച്ചു, പിന്നെ അത് കഴിഞ്ഞിട്ട് നോർക്ക റൂട്ട്സിൽ തട്ടിപ്പ് നടത്തി. അത് പോട്ടെ, അതിൻ്റെ കഥ ഇപ്പോൾ അഡ്വക്കേറ്റ് ശ്രീകാന്ത് പറയുമ്പോഴാണ് പുറത്തറിയുന്നത്. അന്നത് പരാതിയാക്കി അതിൻ്റെ മേൽ പോലീസ് അന്വേഷണത്തിലേക്ക് പോകാതിരിക്കാൻ പാർട്ടി തന്നെ ഇടപെട്ട് ഒത്തുതീർപ്പുണ്ടാക്കുന്നു. ഇതെന്താണ്? ഇനി എല്ലാത്തിനും ശേഷം സജീവന് നല്ല ആത്മവിശ്വാസമാണെന്നേ നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. സജീവൻ വീണ്ടും ഇറങ്ങി, ഇത്തവണ ലക്ഷ്യം ആയുഷ് ദൗത്യം, എന്നിട്ട് പറയുകയാണ് ഒരു പരാതി കൊടുത്തിട്ടുണ്ട് ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് എന്ത് പ്രശ്നങ്ങളുമുണ്ടെങ്കിലും പരിശോധിക്കണമെന്ന്. ഇതൊക്കെ ആരെ ബോധ്യപ്പെടുത്തുന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളാണ്? നിങ്ങൾ ഒന്ന് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങളെ ചെറിയ നിലക്കാണെങ്കിലും ട്വിസ്റ്റ് ചെയ്യരുത്. ഞാൻ പറഞ്ഞിരിക്കുന്ന ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സമഗ്രമായ അന്വേഷണം എന്നാണ്. ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും അന്വേഷിക്കണമെന്ന് നിങ്ങളുടെ വാക്കാണ്, ഞാൻ പറഞ്ഞല്ലത്. ഈ പ്രശ്നവുമായി ബന്ധപ്പെട്ട് സമഗ്രമായി അന്വേഷിച്ച് കുറ്റക്കാരെ കണ്ടുപിടിക്കണം, അല്ലാതെ ആരോഗ്യവകുപ്പിൽ എന്തോ ചെയ്യുന്ന ആരുന്നോ അതിൽ അന്വേഷിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി പറഞ്ഞിട്ടില്ല. ഒന്ന്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇതേ സജീവനെ സംബന്ധിച്ചാണ് സി ഐ ടി യുവിൻ്റെ ജില്ലാ സെക്രട്ടറി 2 പരാതി കൊടുത്തിരിക്കുന്നത്. ഒന്ന്, 2 ലക്ഷം രൂപ തട്ടിച്ചു, അതുപോലെ തന്നെ ചെക്ക് അദ്ദേഹം മോഷ്ടിച്ചു. ഇതെല്ലാം കഴിഞ്ഞിട്ട് അഖിൽ സജീവൻ എവിടേക്കാണ് പോകുന്നത്? മലപ്പുറത്തേക്ക് പോവുകയാണ്. മലപ്പുറത്തേക്ക് പോയിട്ട് ഇദ്ദേഹം പറയുന്നത് കേട്ടില്ലായിരുന്നോ? ഹരിദാസൻ പറയുന്നത് താങ്കൾ കേട്ടതാണല്ലോ. എവിടെയാണ് ഈ പറയുന്ന പശ്ചാത്തലമായിട്ട് അദ്ദേഹം കാര്യങ്ങൾ ഉറപ്പിക്കുന്നത്? അഖിൽ സജീവൻ പറയുന്നത് കേട്ടില്ലേ? മഞ്ചേരിയിലെ CPM ഏരിയ കമ്മിറ്റി ഓഫീസ് സെറ്റിട്ടതല്ല. എവിടെയാണ് മഞ്ചേരി CPM ഏരിയ കമ്മിറ്റി ഓഫീസ് സെറ്റിട്ടതല്ല അഖിൽ സജീവൻ. അപ്പോ എല്ലായിടവും നിങ്ങളെ പശ്ചാത്തലമാക്കിക്കൊണ്ടാണ് ഈ കള്ളക്കച്ചവടം നടക്കുന്നത്. നിങ്ങൾ സി പി എമ്മിനെ വർത്തമാനം പറയണം കുറ്റപ്പെടുത്തണമെന്നുള്ളതുകൊണ്ട് ചെറിയ ട്വിസ്റ്റ് ഉണ്ടാക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത് ഞാനും കേട്ടല്ലോ, ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ മുമ്പിൽ നിന്നാണ് സംസാരിച്ചത്. അല്ല, ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ,
ഇല്ല അയാൾ പേര് ലിസ്റ്റിനകത്തില്ലെന്ന് ഈ സ്ത്രീയുടെ പേര് ലിസ്റ്റിനകത്തില്ല ഞാൻ അതല്ലേ പറഞ്ഞത് നിങ്ങൾ പോയിട്ട് പൈസ കാര്യം നടന്നു ഞാൻ ചോദിച്ചത് ഹരിദാസിന്റെ കാര്യം നടന്നു എന്നല്ല പ്രകാശമാഷേ കാര്യം നടന്നത് അഖിൽ സജീവനാണ് അതിനാണ് ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ സെറ്റ് അല്ല യഥാർത്ഥ പശ്ചാത്തലം അതിനാണ് ഈ സെക്രട്ടേറിയറ്റ് ഓഫീസിന് പേരിൽ കള്ളം അല്ല അല്ല 24 ന് മുമ്പില് 24 ന്റെ തൊട്ട് മുമ്പില് വന്നിട്ട് രണ്ട് കള്ളന്മാർ തമ്മിൽ എഗ്രിമെന്റ് ഉണ്ടാക്കിയാൽ അതുപോലെയാണോ അഖിൽ സജീവൻ സമ്മതിക്കോ അതുപോലെയാണോ അഖിൽ സജീവൻ മുമ്പിൽ ഏതോ കള്ളം വന്നിട്ട് വേറെ ആളോട് സംസാരിച്ചു അതുപോലെയാണോ അഖിൽ സജീവൻ അഖിൽ സജീവൻ വരേരാ അഖിൽ സജീവൻ ഒരു ഒരു കവർച്ചക്കാരനാണെന്ന് അദ്ദേഹം ഒരു കവർച്ചക്കാരനാണ് ഞങ്ങൾ വെച്ചിട്ട് കൊടുത്തില്ലേ അത് നിങ്ങൾക്ക് എന്താ സംശയം അഖിൽ സജീവനെ കവർച്ചക്കാരനെന്ന ഒരു വട്ടമല്ല പലവട്ടം ആവർത്തിക്കേണ്ട ഗതികേടത്തിന് സിപിഎമ്മിന് വരുന്നു ഇപ്പോഴും സിപിഎം കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ടല്ലേ തട്ടിപ്പ് അതല്ലാതെ കോൺഗ്രസുമായി ബന്ധപ്പെട്ട ഒരു തട്ടിപ്പിനെ പറ്റിയാണ് നമ്മൾ സംസാരിക്കുന്നത് അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല ആവശ്യമില്ലാതെ കുറ്റപ്പെടുത്തുന്നുണ്ട് ആരുമായിട്ട് ബന്ധപ്പെട്ടു സിപിഎമ്മിന്റെ ആരുമായിട്ടാണ് അഖിൽ സജീവൻ നിങ്ങളെ പറയണ്ടേ വെറുതെ നിങ്ങൾക്ക് വർത്തമാനം പറഞ്ഞു കഴിയോ അങ്ങനെയല്ലല്ലോ ഈ ആയുഷുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെയാണ് ആളുകളെ തിരികെ കയറ്റാൻ കഴിയുന്നത് അല്ലെന്നേ അതിന്റെ വിശദാംശങ്ങളടക്കം കിട്ടുകയല്ലേ ഈ പറയുന്ന അഖിൽ സജീവന് കളവാണെന്ന് പറഞ്ഞല്ലോ ഇല്ലല്ലോ കിട്ടിയിട്ടില്ലല്ലോ ഞാൻ നിങ്ങൾ നിങ്ങൾ എന്തിനാ അടിച്ചവടിമ ചൊറയുന്നേ ഞാൻ പറഞ്ഞു ഈ പോസ്റ്റിനകത്ത് ആ സ്ത്രീ പരീക്ഷ ചെയ്തിട്ടുണ്ട് അവര് തോറ്റിട്ടുണ്ട് അവർ ലിസ്റ്റിൽ പോലും ഇല്ല പിന്നെ ലിസ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞെങ്ങനെയാ വെറുതെ നിങ്ങൾ ഇതൊക്കെ യഥാർത്ഥ ലിസ്റ്റുകളുടെ കാര്യമാണ് പ്രകാശമാഷ് പറയുന്നത് എനിക്ക് സത്യം പറയേണ്ടി വരും അല്ലെന്നേ യഥാർത്ഥ ലിസ്റ്റുകളുടെ കാര്യമൊക്കെയാണ് പ്രകാശമാഷ് പറയുന്നത് അങ്ങനെയല്ല അല്ലെന്നേ ഈ സർക്കാരുമായി ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ട സമാന്തരമായി ഇത്തരം തട്ടിപ്പുകൾ മുഴുവൻ നടത്താൻ അതിന്റെ രേഖകൾ കൊടുക്കാൻ അത് ഇമെയിലായി അയക്കാൻ ഒക്കെ ഇയാൾക്ക് കഴിയുന്നു അതിന്റെ വിവരങ്ങൾ ഇയാൾക്ക് കിട്ടുന്നു വ്യാജമായ ചെയ്യാൻ കഴിയൂ ആധികാരികമായി ചെയ്യണമെങ്കിൽ അഖിൽ മാത്യു ചെയ്യണമല്ലോ ഇനി അതാണ് നമുക്ക് അറിയേണ്ടത് ഒരു സെക്കൻഡ് ശ്രീ നൌഷാദ് അലി പ്രകാശം മാഷ് പറഞ്ഞ കാര്യത്തിൽ അങ്ങേക്ക് ബോധ്യമുണ്ടോ പ്രകാശം മാഷ് ഒരു സെക്കൻഡ് നൌഷാദ് അലി പറയട്ടെ നിങ്ങള് ഞാൻ പറയുന്ന രേഖക്കകത്ത് ആർജി നീതയുടെ പേരില്ല പിന്നെ ഇങ്ങനെ രേഖ ഓർത്ത് കൊടുത്തു പറയുന്നേ വല്ല നീതയുടെ പേര് അതിനകത്തുണ്ട് കേൾക്കുന്ന നോക്ക് മനസ്സിലാവും ആ ലിസ്റ്റിൽ ആർജി നീതയുടെ പേരില്ല പ്രകാശം മാഷെ ഔദ്യോഗിക രേഖ രേഖയുടെ പകർപ്പെടുത്ത് കൊടുത്തു നൌഷാദ് അലി പറയൂ നിങ്ങൾ പറഞ്ഞതന്നെ പറയല്ല മാഷേ പ്രകാശം അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ വളഞ്ഞ വഴിയിൽ കൈക്കൂലി കൊടുത്ത് ജോലി വാങ്ങാൻ ശ്രമിക്കുന്നത് നിങ്ങൾ പറഞ്ഞ പോലെ പരീക്ഷ എഴുതി പാസ്സായി യോഗ്യതയുള്ള പട്ടികയിലൊക്കെ വരികയാണെങ്കിൽ ആരെങ്കിലും ഈ പണിയെടുക്കണോ അത്തരം ആൾക്കാരെ തെരഞ്ഞിട്ടാണല്ലോ ഈ പറഞ്ഞ അഖിൽ സജീവനൊക്കെ നാട് നീള അലയുന്നത് ഇപ്പൊ ഒരു ഹരിദാസൻ മാഷിന്റെ മരുമകളെടുത്ത് വന്ന കഥയാണ് നമ്മൾ കേട്ടത് ഇങ്ങനെ എത്ര പേരെടുത്ത് ഇദ്ദേഹം പോയിട്ടുണ്ടാവും എന്തൊക്കെ ഇടപാടുകൾ നടത്തിയിട്ടുണ്ടാവും ഈ ഇടപാടുകളുടെ കണ്ണിയായിട്ട് അഖിൽ മാത്യുവിനെ പരാതിക്കാരൻ പറയുമ്പോ ആ പരാതിക്കാരന്റെ വാക്കുകൾക്ക് പ്രസക്തിയുണ്ട് അദ്ദേഹം മലപ്പുറം ടൗണിലെ ഒരു സിപിഎം ഗ്രാമത്തിൽ നിന്ന് വരുന്നയാളാണ് ഇടതുപക്ഷ അധ്യാപക സംഘടനയുടെ പ്രതിനിധിയായിരുന്നു അദ്ദേഹത്തിന് മറ്റ് യാതൊരുവിധ അപകീർത്തിപ്പെടുത്തുന്ന ലക്ഷ്യങ്ങളും ഇല്ല അദ്ദേഹം പോലീസ് കേസ് കൊടുത്തിട്ടില്ല അദ്ദേഹം മന്ത്രിയുടെ ആപ്പീസ് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് PSനാണ് പരാതി കൊടുത്തത് ആ പരാതി മുക്കിയിട്ട് ഈ പരാതിക്കാരനെ 420 പ്രതിയാക്കും വിധം ഒരു കേസ് കണ്ടോൺമെന്റ് സ്റ്റേഷനിലൊക്കെ രജിസ്റ്റർ ചെയ്യാന്ന് പറഞ്ഞാൽ അവിടെ നമുക്ക് ആ ഉദ്ദേശശുദ്ധിയെ സംശയിക്കേണ്ടിയിരിക്കുന്നു അഖിൽ മാത്യുവിനെ സ്ഥാനത്ത് നിന്ന് പുറത്താക്കിക്കൊണ്ട് ഈ അന്വേഷണം നിങ്ങൾ പൂർത്തിയാക്കൂ കുറ്റക്കാരെ പുറത്തു കൊണ്ടുവരൂ ഇവിടെ ആരോഗ്യമന്ത്രിയുടെ ആപ്പീസ് കേന്ദ്രീകരിച്ച് ഇങ്ങനെയുള്ള താൽക്കാലിക നിയമനങ്ങളും സ്ഥിര നിയമനങ്ങളിലൊക്കെ വലിയ തോതിലുള്ള സാമ്പത്തിക വ്യവഹാരങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലെങ്കിൽ ഇങ്ങനൊരു പരാതി കിട്ടിയിട്ട് മാസങ്ങളോളം ഈ ആരോഗ്യമന്ത്രിയുടെ ഓഫീസ് ആ പരാതിയുടെ പുറത്ത് അടയിരിക്കേണ്ട കാര്യമുണ്ടോ അവർ അടയ്ക്കേണ്ട ഓട്ടകളൊക്കെ അടച്ച് തങ്ങളുടെ ഭാഗം ഭദ്രമാക്കാനുള്ള സമയമെടുത്തിട്ട്
തങ്ങൾ ആരെയാണോ പരാതിക്കാർ പിന്നെ പ്രതിയായി ചിത്രീകരിച്ചിട്ടുള്ളത് അവരുടെ പേരിൽ ഒരു പരാതി കൊടുപ്പിച്ചിട്ട് പരാതിക്കാരനെ പ്രതിയാക്കാനുള്ള നീക്കം നടത്തുക എന്നൊക്കെ പറയുമ്പോൾ ഇതൊക്കെ കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്, സമൂഹം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഹരിദാസൻ മാസ്റ്റർ ഇവിടെ പറഞ്ഞു, 65 വയസ്സായ രോഗിയായ എന്നെ പ്രതിയാക്കി തിരുവനന്തപുരത്തേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഞാനതിന് തയ്യാറാണ്, വേറെ വഴി എനിക്കില്ലല്ലോ, എനിക്ക് രാഷ്ട്രീയ സ്വാധീനമില്ല, ഇതൊക്കെ സമൂഹം വിലയിരുത്തട്ടെ എന്ന് ആ വൃദ്ധനായ അല്ലെങ്കിൽ വയോധികനായ മുതിർന്ന പൗരൻ പറയുന്നു. ഇതൊക്കെയാണ് ഈ സംസ്ഥാനത്ത് നടക്കുന്നത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ സത്യസന്ധതയുണ്ടെങ്കിൽ നിങ്ങൾ അഖിൽ മാത്യുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങൾ അന്വേഷണത്തിന് ഉത്തരവിടുകയും ഇവിടെ ഇപ്പോ ഈ അഖിൽ സജീവന്റെ രാഷ്ട്രീയ ബന്ധം അത് ഏത് പാർട്ടിയുമായി ബന്ധപ്പെട്ടതാണ്, നിങ്ങൾ അദ്ദേഹത്തെ എത്രത്തോളം വിശ്വസിച്ചു, ഇതൊക്കെ പുറത്തു വരുന്നതാണ്, നിങ്ങൾ തന്നെ ഏറ്റുപറയുന്നതാണ്. അവിടെയും അയാള് പിന്നീട് കാര്യങ്ങൾ നിർത്താതെ ഏതൊക്കെ രൂപത്തിൽ ഈ സർക്കാരിന്റെ ഇടനാഴികളിലേക്ക് എത്തി വിവരങ്ങൾ ശേഖരിച്ച് ഒരു തട്ടിപ്പ് സംവിധാനമായി പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ വിവരങ്ങളാണ് വരുന്നത്. ഇപ്പോൾ ഈ ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, നോർക്ക റൂട്ട്സുമായി ബന്ധപ്പെട്ട് ഇടപെടലുകൾ നടത്തിയെന്ന് പറയുന്നു, ഈ പറയുന്ന ടൂറിസം വകുപ്പുമായി ബന്ധപ്പെട്ട് ഇടപെടലുകൾ നടത്തിയെന്ന് പറയുന്നു, ടൈറ്റാനിയുമായി ബന്ധപ്പെട്ട് ഇടപെടലുകൾ നടത്തിയെന്ന് പറയുന്നു. അപ്പോൾ മഞ്ഞുമലയുടെ അറ്റം മാത്രമാകാം ഒരുപക്ഷെ ഇത്, അത് ഒരു അഖിൽ സജീവന് മാത്രം നടത്താൻ കഴിയുന്നതുമല്ല. അഖിൽ ഇപ്പോൾ പറഞ്ഞ ഒരു പേരുണ്ടല്ലോ, ലെനിൻ. ലെനിനെ പറ്റിയും അഖിൽ പറഞ്ഞത് എ കെ സെൻ്ററുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, എസ് എഫ് ഐ പശ്ചാത്തലം മുതൽ തുടങ്ങുന്നതാണ്. അപ്പോൾ യുവാക്കൾ ഈ പാർട്ടി കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് നിന്നതിന് ശേഷം പിന്നീട് ഇതിനെ തന്നെ ദുരുപയോഗം ചെയ്തൊരു തട്ടിപ്പ് സംഘമായി മാറുന്നുണ്ട് എങ്കിൽ ഗൗരവതരമായി പരിശോധിക്കേണ്ടതാണ്. നിങ്ങൾ ഇപ്പോൾ സി പി ഐ പറഞ്ഞല്ലോ, ക്വാറി ഭൂമാഫിയയുടെ ഒക്കെ പിടിയിലാണ് ഈ സർക്കാരെന്ന്. സമാനമായ ഒരു ഗൗരവതരമായ സാഹചര്യം എന്നതിൽ നിങ്ങളതിനെ കാണേണ്ടതുണ്ട്. ഞങ്ങൾക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, കേരളത്തിലുള്ള ഒരു മന്ത്രിക്കരി ഈ പിന്നിട്ട് പോയ 7.5 വർഷങ്ങൾക്കുള്ളിൽ ഇന്നയാൾ ഇത്ര പൈസ കൈക്കൂലി വാങ്ങിച്ചു അല്ലെങ്കിൽ ഇടപാട് നടത്തി പണം തട്ടി എന്ന ആക്ഷേപം ഉന്നയിക്കപ്പെട്ടിട്ടേയില്ല. എന്നാൽ കേരളത്തിൽ അതിനു മുമ്പ് ഒരു ഗവൺമെൻറ് ഉണ്ടായിരുന്നു. ആ ഗവൺമെൻറ്റിനെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ഇവിടെ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കാരൻ പറഞ്ഞ ആക്ഷേപം, ഞാൻ 40 ലക്ഷം രൂപ ഇടനിലക്കാരന് കൈക്കൂലി കൊടുത്തു അദ്ദേഹത്തിൻ്റെ വാക്ക് വിശ്വസിച്ച്. അതുപോലെ തന്നെ അവിടുന്നുള്ള പൊതുമരാമത്ത് മന്ത്രിയെ സംബന്ധിച്ച് MLA പരസ്യമായി പ്രസംഗിച്ചു, ട്രാൻസ്ഫർ അദ്ദേഹം വാങ്ങുന്നത് 30 ലക്ഷം 40 ലക്ഷമാണെന്ന്. ഹൈക്കോടതി തന്നെ ഇവിടെ ഒരു പിന്നെ നമ്മുടെ എക്സൈസ് മന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹം കൈക്കൂലി വാങ്ങുന്നു എന്ന് പറയുന്ന വിഷയം ഗൗരവമായിട്ട് ഉന്നയിച്ചു. ഇതെല്ലാം കേരളത്തിൽ ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ മന്ത്രിയുടെ ഓഫീസ് ഉപയോഗിച്ച് ഏതോ ഒരാൾ കൈക്കൂലി വാങ്ങുന്നു, തീർച്ചയായിട്ടും പരിശോധിക്കണം, ഗൗരവമായിട്ടൊക്കെ പരിശോധിക്കണമെന്നാണ് നമ്മളിപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. DGP അത് പരിശോധിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പ്, ഇവിടെ ഒരൊറ്റ അന്യായമായിട്ടുള്ള കാര്യങ്ങളെയും ന്യായീകരിക്കാൻ, ആ കുറ്റക്കാരെ സംരക്ഷിക്കാൻ LDFന്റെ ഗവൺമെൻറ് നിൽക്കുന്ന യാതൊരു പ്രശ്നമില്ല. പിന്നെ പരാതി മുക്കിയിരിക്കുന്നു. 13 കിട്ടിയിരിക്കുന്ന പരാതിയുടെ മേലെ 23 ആ കാര്യങ്ങളെ സംബന്ധിച്ച് വിശദമായ നിലയ്ക്ക് അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് DGP പരാതി കൊടുത്തിരിക്കുന്ന ആരോഗ്യമന്ത്രിയുടെ ഓഫീസാണ്. ഹരിദാസൻ 1.75 ലക്ഷം രൂപ കൊടുത്തു എന്നുള്ള വസ്തുതയാണ്. ആ 17 അവർക്ക് മറുപടി കിട്ടിയിട്ടുണ്ടല്ലോ. ഈ ഹരിദാസന് 17 മറുപടി കിട്ടിയിട്ടുണ്ട്. എക്നോളജി ബില്ല് എടുത്ത 17. അതിനിടയിൽ ഈ ബന്ധപ്പെട്ട ആളോട് വിശദീകരണം ചോദിക്കുന്നുണ്ട്, രേഖാമൂലം വിശദീകരണം വാങ്ങിച്ചു വെക്കുന്നുണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഇക്കാര്യത്തിൽ ഉപദേശം സ്വീകരിക്കുന്നുണ്ട്. അതെല്ലാം ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞാണല്ലോ, പത്രക്കാരോട് തന്നെ പറഞ്ഞാണ്. പിന്നെ ഇവിടെ ഹരിദാസനെ പ്രതിയാക്കാൻ ഞാൻ ആദ്യം പടവിട്ട് പറഞ്ഞതാണ്, ഹരിദാസനെ പ്രതിയാക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നത് നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത്. ഹരിദാസൻ 1.75 ലക്ഷം രൂപ മരുമകളുടെ ജോലിക്ക് കൈക്കൂലി കൊടുത്ത ആളാണ്. ആ കൈക്കൂലി ആരാണ് വാങ്ങിച്ചത്, ആർക്കാണ് കൊടുത്തത്, അത് തെളിയണമെന്നല്ലേ ഞങ്ങൾ പറയുന്നത്. അതിന് വേണ്ടിയുള്ള അന്വേഷണം നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഹരിദാസനെ ഭീഷണിപ്പെടുത്തേണ്ട കാര്യം എന്താ, നിന്നെ പിടിച്ചുകൊണ്ടുപോകും തിരുവനന്തപുരത്തേക്കെന്ന് പറയേണ്ട കാര്യം എന്താ. പിന്നെ അജിത് അഖിൽ മാത്യുവിനെ സംബന്ധിച്ച് അയാളെ വ്യക്തിപരമായി പേരെടുത്ത് വെച്ചിട്ട് അദ്ദേഹം 1 ലക്ഷം രൂപ കൈപ്പറ്റിയിരിക്കുന്നു എന്നൊരു ആക്ഷേപം ഉന്നയിക്കപ്പെട്ടാൽ അത് അന്വേഷിക്കാൻ വേണ്ടി പറയില്ലേ, ആരായാലും പറയണ്ടേ. പൊതുരംഗത്തിരിക്കുന്ന ആളുകൾക്ക് 1 ലക്ഷം രൂപ ഇയാൾക്ക് ഞാൻ കൈക്കൂലി കൊടുത്തു. ശരി ശരി, പക്ഷേ ഇതിലെ കാതലായ പ്രശ്നം, അഖിൽ മാത്യു ഈ പറയുന്ന കോഴ വാങ്ങിയെന്ന് ഹരിദാസ് പറയുന്ന ദിവസം എവിടെയായിരുന്നു എന്ന ദൃശ്യങ്ങൾ സഹിതം പുറത്തുവിടാൻ കാട്ടുന്ന ഔത്സുഖ്യമുണ്ടല്ലോ. അതേ ഔത്സുഖ്യം പാർട്ടിയും ബന്ധപ്പെട്ട സർക്കാരും എല്ലാം കാണിക്കേണ്ട ഒരു മേഖലയാണ്. അങ്ങനെ നിങ്ങളുടെയൊന്നും വീഡിയോയിലില്ലാതെ, എന്നാൽ നിങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളുടെ ഇടവഴികളിലൂടെ കടന്നു പോകുന്ന അഖിൽ സജീവന്മാരുടെ സാന്നിധ്യവും. വളരെയധികം നന്ദി. ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും എൻകൗണ്ടർ പൂർത്തിയാകുന്നു.